الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس. آمين. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم افتح لنا أبواب الخير وأبواب البركة وأبواب العافية وأبواب الصحة وأبواب السلامة وأبواب القوة وأبواب الفرح والسرور يا رب العالمين. اللهم بارك لنا في كل ما توجهنا إليه وفي كل ما نتوجه إليه يا أرحم الراحمين. وارحمنا وآباءنا وأمهاتنا وأساتذتنا كما ربونا صغارا. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم. والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه كلهم أجمعين. اللهم صل على محمد النبي عدد من صلى عليه من خلقك. اللهم صل على محمد النبي كما ينبغي لنا أن نصلي عليه. اللهم صل على محمد النبي كما أمرتنا أن نصلي عليه وعلى آله وصحبه وسلم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقضينا إلى بني إسرائيل في الكتاب لتفسدن في الأرض مرتين ولتعلن علوا كبيرا. فإذا جاء وعد أولاهما بعثنا عليكم عبادا لنا أولي بأس شديد، فجاسوا خلال الديار، وكان وعدا مفعولا. ثم رددنا لكم الكرة عليهم وأمددناكم بأموال وبنين وجعلناكم أكثر نفيرا. إن أحسنتم أحسنتم لأنفسكم، وإن أسأتم فلها. فإذا جاء وعد الآخرة ليسوءوا وجوها
روحكم وليدخلوا المسجد وليدخلوا المسجد كما دخلوه أول مرة وليتبروا ما علوا تكبيرا عسى ربكم أن يرحمكم وإن عدتم عدنا وجعلنا جهنم للكافرين حصيرا صدق الله مولانا العظيم وصدق وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആൻ പഠിതാക്കളെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ നാം ഒരു പുതിയ ചാനൽ ആരംഭിക്കുകയും നിത്യേന അതിലൂടെ വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ചുള്ള പ്രഭാഷണങ്ങൾ ഒരു മണിക്കൂർ സമയം ലൈവ് തരാമെന്നും പറഞ്ഞതാണ്. തുടക്ക ദിവസം എന്ന നിലയിൽ സ്റ്റാർട്ടിംഗ് അല്പം വൈകിപ്പോയതിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. ഇൻഷാ അല്ലാ, ഇനിയുള്ള ദിവസങ്ങളിൽ കൃത്യം 5 മണിക്ക് തന്നെ നമ്മൾ ആരംഭിക്കുകയും 6 മണിക്ക് അവസാനിപ്പിക്കുകയും ചെയ്യും. ഏതായാലും ആമുഖങ്ങളൊന്നും നീട്ടിപ്പരത്തി പറയുന്നില്ല. കാരണം ഈ ഒരു പരിപാടി ഞാൻ 2 ദിവസം മുമ്പ് നിങ്ങളെ അറിയിച്ചപ്പോൾ കുറച്ചാളുകളായതിന്റെ ശേഷം ഇൻഷാ അല്ലാ നമുക്ക് ലൈവിൽ വരാം എന്ന് കരുതിയതാണ്. പക്ഷേ അത് തൊട്ടു പിറ്റേന്നത്തേക്ക് തന്നെ ലൈവിൽ വരാനും അതിനപ്പുറവുമൊക്കെ ധാരാളം ആളുകൾ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഈ സംരംഭത്തോട് സഹകരിച്ചു. ആയതുകൊണ്ട് ഇനി വൈകിക്കാതെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. എന്താണ് ആ വിഷയം? ഉറപ്പാണ്, ഇസ്രയേൽ തുടച്ച് നീക്കപ്പെടും. സത്യത്തിൽ ഏതാനും ദിവസങ്ങളായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഒട്ടും സുഖകരമല്ല. നാം കേൾക്കുന്ന വാർത്തകളെപ്പോലെ അല്ലെങ്കിൽ അതിലേറെ ഹൃദയം തകർക്കുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ. പാവപ്പെട്ട കുട്ടികളെ അരുംകൊല നടത്തുന്ന ചിത്രങ്ങൾ, ചെറിയ മക്കളെ ഉമ്മമാരിൽ നിന്ന് വേർപ്പെടുത്തുന്ന ചിത്രങ്ങൾ, ഉമ്മമാരുടെ മുമ്പിലിട്ട് മക്കളെ കൊല്ലുന്ന ചിത്രങ്ങൾ, കെലിമ ചൊല്ലാൻ വേണ്ടി വെമ്പുന്ന കുഞ്ഞിനെ കെലിമ പോലും ചൊല്ലാൻ അനുവദിക്കാതെ വായി പൊത്തിപ്പിടിക്കുന്ന ഇസ്രായേലിയുടെ ചിത്രം, ജൂതന്റെ ചിത്രം. നിരന്തരമായി നമ്മൾ ഈ വാർത്തകൾ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ മുസ്ലിം ഉമ്മത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മനസ്സ് നുറുങ്ങുകയാണ്. ഈ സമയത്താണ് നാം ഇതുപോലൊരു വിഷയം കൊണ്ടുവരുന്നത്. എന്തിനാണത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുസ്ലിമീങ്ങൾക്ക് ഇപ്പോൾ വേദന കൊണ്ട് കരയാൻ മാത്രമേ നിർവാഹമുള്ളൂ എങ്കിൽ ഇതാ ഫലസ്തീനികൾ ചിരിക്കുന്ന ഒരു നിമിഷം വരുന്നുണ്ട്. ഇന്ന് കുരച്ചു ചാടുന്ന ഈ വമ്പും മൂക്കുമൊക്കെ കാട്ടുന്ന ഈ ഇസ്രായേൽ തീർച്ചയായിട്ടും പൊട്ടിക്കരയുന്ന ഒരു ദിനം വരുന്നുണ്ട്. അല്ലാഹുവും അവന്റെ റസൂലും പറഞ്ഞത് സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേൽ ജൂതരാഷ്ട്രം തകരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഒരാൾക്കും വേണ്ട. എന്താണ് അത്ര തറപ്പിച്ചുറപ്പിച്ച് പറയാൻ കാരണം? മുത്തുനബി ആ കാര്യം നേർക്കുനേരെ വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എന്റെ പ്രഭാഷണത്തിന്റെ അവസാന ഭാഗത്ത് ഇൻഷാ അല്ലാ കേൾപ്പിക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്
മരനായാട്ടാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ലല്ലോ. ഇസ്രായേലിന്റെ പിറവിയെക്കുറിച്ച് എല്ലാവർക്കും അറിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞ് രണ്ടാം ലോക മഹായുദ്ധം തീരുമ്പോഴേക്കും ഫലസ്തീനിലെ ജൂതരുടെ എണ്ണം ധാരാളം പെരുകിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ജൂതരും അറബികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമായി. 1947 ഫലസ്തീനിൽ നിന്നും ബ്രിട്ടൻ പിൻവാങ്ങുവാൻ തീരുമാനിച്ചാലും അതിനു മുമ്പ് ഫലസ്തീനിൽ ജൂതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള എല്ലാ ഒത്താശകളും ബാൽഫർ കരാറിലൂടെ ബ്രിട്ടൻ നേരത്തെ വെളിപ്പെടുത്തി കഴിഞ്ഞിരുന്നു. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഞാനിത് പറയുന്നത് ബാൽഫർ കരാറിനെ കുറിച്ച് അറിയാത്തവർ ആരുമുണ്ടാവില്ല. ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി സെക്രട്ടറി ആർതർ ജെയിംസ് ബാൽഫർ സയണിസ്റ്റുകളുടെ നേതാവാണ്. അദ്ദേഹം അന്ന് ജൂതന്മാർക്കയച്ച കത്തിലാണ് സത്യത്തിൽ ഫലസ്തീനില് ജൂതരാഷ്ട്രം പണിയാനുള്ള സമ്മതം നൽകുന്നത്. അതുകൊണ്ട് അദ്ദേഹമാണ് ഈ കരാറിൽ ഒപ്പുവെക്കുന്നത് എന്നതുകൊണ്ട്, ഞങ്ങളതിന് സമ്മതം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒപ്പുവെക്കുന്നത് എന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിലേക്ക് ചേർത്തിയാണ് ബാൽഫർ കരാർ എന്ന് ഈ കരാറിനെ വിളിക്കുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ 1948 മെയ് മാസം 14 അർദ്ധരാത്രിയാണ് ഇസ്രയേൽ എന്ന പുതിയ രാജ്യം ജൂതരാഷ്ട്രം പിറവികൊള്ളുന്നത്. അന്നാണ് ഈ രാഷ്ട്രം പിറവികൊള്ളുന്നത്. അന്നത്തെ പ്രധാനമന്ത്രി ഡേവിഡ് ബെൻഗൂറിയനായിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി. എന്നിട്ട് അവിടെ ആദ്യഘട്ടത്തിൽ തന്നെ 10 ലക്ഷത്തോളം പേരെയാണ് സത്യത്തിൽ ഇസ്രായേൽ രാഷ്ട്രം പുറത്താക്കിയത്. 10 ലക്ഷത്തോളം പേരെയാണ് ഇസ്രായേൽ രാഷ്ട്രം പുറത്താക്കി കഴിഞ്ഞത്. അങ്ങനെ യുദ്ധത്തിന്റെ ഫലമായി ജോർദാൻ നദിക്ക് പടിഞ്ഞാറ് ഉള്ള പ്രദേശത്തിന്റെ 29% ഇസ്രായേലിന് ലഭിച്ചു കഴിഞ്ഞു. എല്ലാം നഷ്ടപ്പെടുകയും ഒന്നും കിട്ടാതെ പോവുകയും ചെയ്തത് സത്യത്തിൽ ഫലസ്തീനികൾക്കായിരുന്നു. അവർ മറ്റ് അറബ് നാടുകളിൽ അഭയാർത്ഥികളാകാൻ വിധിക്കപ്പെടുകയായിരുന്നു. 711,000 ഫലസ്തീനികള് അന്ന് അഭയാർത്ഥികളായി പോകേണ്ടി വന്നു എന്ന് ഐക്യരാഷ്ട്രസഭയുടെ കണക്കാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കണം, ഇസ്രായേൽ രൂപവത്കരിച്ച ശേഷം പിന്നീട് ജൂതന്മാർ അവർക്ക് സ്വന്തമായി ഒരു രാഷ്ട്രമായപ്പോൾ അങ്ങോട്ടൊഴുകി. അറബ് ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് അറബ് രാജ്യങ്ങളിലും ഇറാനിലും മറ്റുമൊക്കെയുള്ള അവിടെ നിന്നൊക്കെ പുറത്താക്കപ്പെടുന്ന 600,000 ഇസ്രാഹി ജൂതരും ഇസ്രായേലിലേക്ക് എത്തുകയായിരുന്നു. ഞാൻ ഈ ഒരു സംഭവം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. ഇത് കേട്ടുകൊണ്ട് വേണം നമ്മൾ ഇനി പറയാൻ പോകുന്ന വിഷയത്തെ ശ്രദ്ധിക്കാൻ. ഒന്നുമല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യത്തില് ജൂതന്മാര് ഇന്ന് ഈ കാണിക്കുന്ന വമ്പ് എത്ര നാൾ നിലനിൽക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈ ബാൽഫർ കരാർ എന്ന് പറയുന്ന ഈ ഒരു ദുരന്തമാണ് ഇതിനൊക്കെ കാരണമായത്. അതുകൊണ്ട് തന്നെ ഫലസ്തീനികൾക്ക് ഇപ്പോഴും ബ്രിട്ടനോടുള്ള ആ പക തീർത്താൽ തീരാത്ത പകയാണ്. കാരണം അവരുടെ രാജ്യം തീർച്ചയായിട്ടും അത് പകുത്തുകൊടുക്കാൻ, മറ്റുള്ളവർക്ക് പകുത്തുകൊടുക്കാൻ സമ്മതം നൽകിയവരാണ് എന്ന നിലയിൽ അവർക്കൊരിക്കലും അത് സഹിക്കാൻ പറ്റില്ല. നോക്കൂ നിങ്ങൾ, ഞാനിവിടെ ഓതി വെച്ചത് സൂറത്തുൽ ഇസ്രായിലെ ഏതാനും ആയത്തുകളാണ്. ഈ ആയത്തുകളിലൂടെ ഒരു ചെറിയ പഠനമാണ് നമ്മൾ നടത്തുന്നത്. وقضينا الى بني اسرائيل في الكتاب لتفسدن في الارض مرتين ولتعلن علوا كبيرا. ആദ്യമായി ഞാൻ ഈ ആയത്തിന്റെ നേരെ അർത്ഥതലങ്ങളൊന്ന് വിശദീകരിക്കാം.
നേരെ അർത്ഥതലങ്ങളൊന്ന് പറയാം, എന്നിട്ട് അതിന്റെ വിശദീകരണങ്ങളിലേക്ക് വരാം. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി ഉൾക്കൊള്ളാൻ മൂലഗ്രന്ഥത്തില് ബനു ഇസ്രായേലിന്റെ കാര്യത്തില് നാം ഒരു നിയമം പാസാക്കി കഴിഞ്ഞിരിക്കുന്നു. ഏതാണ് ഈ മൂലഗ്രന്ഥം? ലൗഹുൽ മഹ്ഫൂദ്. അൽ കിതാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൗഹുൽ മഹ്ഫൂദാണ്. ലൗഹുൽ മഹ്ഫൂദ്, ലൗഹുൽ മഹ്ഫൂദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ലോകത്തുള്ള ചെറുതും വലുതുമായ ദിനേന സംഭവിക്കുന്ന സകല കാര്യങ്ങളും, ചെറുതും വലുതുമായി ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഇനി സംഭവിക്കാൻ പോകുന്ന, സംഭവിച്ചു കഴിഞ്ഞ എല്ലാ കാര്യങ്ങളും കൃത്യമായി രേഖപ്പെടുത്തി വെച്ച ഒരു വലിയ പുസ്തകമാണ് ലൗഹുൽ മഹ്ഫൂദ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ കമ്പ്യൂട്ടർ എന്ന് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഭാഷയിൽ അതിനെ പറയാം. അതിനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ, ആ കമ്പ്യൂട്ടറിനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്താണ് നമ്മുടെ അവസ്ഥ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ആ കമ്പ്യൂട്ടറിനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ എന്താണ്, എവിടെയാണ് ഈ ദിവസം ഇന്ന് എന്ത് സംഭവിക്കും എന്ന് അവിടെ ഉണ്ടാവും. നാം ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി ഇത് നമ്മൾ തീരുമാനിച്ച് നടത്തുന്നതാണ്. പക്ഷേ ഇതേക്കുറിച്ചുള്ള വിവരം ലോഹിൽ മഹ്ഫൂദിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടണ്ട. അതത് മാത്രമല്ല, എല്ലാ ചെറുതും വലുതും അങ്ങനെയാണ്. അപ്പൊ ലോഹിൽ മഹ്ഫൂദ് എന്ന കിതാബില് ലോകത്തിന്റെ കറക്കത്തില് അല്ലാഹു തആല ലോഹിൽ മഹ്ഫൂദിൽ ബനു ഇസ്രായേലികളുടെ കാര്യത്തിൽ കണക്കാക്കി വെച്ചു. അതാ പറയുന്നു ബനു ഇസ്രായേൽ. ഇപ്പൊ നമ്മൾ ഇസ്രായേൽ രാഷ്ട്രം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ഇസ്രായേൽ എന്ന പദം, അറബിയിൽ ഇസ്രായേൽ എന്ന് പറയുന്ന, ഖുർആനിൽ ഇസ്രായേൽ എന്ന് വിശേഷിപ്പിച്ച, ഇന്ന് ഇസ്രായേൽ എന്നും ഇസ്രായേൽ എന്നുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു വാക്ക് എവിടെ നിന്ന് വന്നതാണ്? ഇവരുടെ രാഷ്ട്രത്തിന് ഈ പേര് വന്നത് ഇവരുടെ വല്ലിപ്പായുടെ പേരാണ്. വല്ലിപ്പായുടെ പേര് കൊണ്ട് നാമകരണം ചെയ്തതാണ്. അതായത് യഅഖൂബ് നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരക്കാണ് ബനു ഇസ്രായേൽ എന്ന് പറയുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്നത് യഅഖൂബ് നബി അലൈഹിസ്സലാമിന്റെ പേരാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം അല്ലാഹുവിന്റെ അടിമ എന്നാണ്, അല്ല അധികാരം എന്നാണ്, അധികാരി എന്നാണ്, കരുത്ത് എന്നാണ്, കരുത്തൻ എന്നാണ്. ഇങ്ങനെയൊക്കെ പല അഭിപ്രായങ്ങളും പലരും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഏതർത്ഥം വന്നാലും യഅഖൂബ് നബി അലൈഹിസ്സലാമിന്റെ കാര്യത്തിൽ അതെല്ലാ അർത്ഥത്തിലും ശരിയായിരുന്നു. ഇസ്രായേൽ എന്ന പേര്, ആ ഇസ്രായേലിന്റെ മക്കൾ ബനു ഇസ്രായേൽ, യഅഖൂബ് നബി അലൈഹിസ്സലാമിന്റെ യൂസുഫ് നബി അടക്കമുള്ള 12 മക്കൾ. ഒരു വലിയ അത്ഭുതല്ലേ? ആ 12 മക്കളുടെ കുട്ടികളും മക്കളും കുട്ടികളും മക്കളും പേരമക്കളുമായി ഇന്ന് വരെ നീണ്ടു വലിഞ്ഞെത്തിയ പരമ്പരയാണ് സത്യത്തിൽ ബനു ഇസ്രായേൽ. എന്നിട്ട് ഈ ബനു ഇസ്രായേലിന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് അള്ളാഹു ഇങ്ങനെ തീരുമാനമെടുത്തു, അതൊക്കെ നമുക്ക് പറയാം. ഏതായാലും അത് ഇങ്ങനെയാണത് എന്ന് മനസ്സിലാക്കൽ അനിവാര്യമാണ്. യഅഖൂബ് നബി അലൈഹിസ്സലാമിന്റെ മക്കൾ എന്നാണ് ബനു ഇസ്രായേൽ. അപ്പോ യഅഖൂബ് നബിയുടെ പേര് ഇസ്രായേൽ എന്ന പേരാണ് അവർ അവരുടെ രാഷ്ട്രത്തിന് സമ്മാനിച്ചിരിക്കുന്നത്. ഏതായാലും വിശുദ്ധ ഖുർആനിലൂടെ ഇസ്രായേല്യരെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു തആല ഒരു നിയമം പാസാക്കി. അല്ലാഹ് പറയാണ് വഖലൈന, നമ്മുടെ ഫൈനൽ തീരുമാനമാണ് എന്ന് പറഞ്ഞാൽ എന്റെ തീരുമാനം ഒരിക്കലും ലംഘിക്കപ്പെടുകയില്ല, അതിന് ഇടക്ക് വെക്കാൻ ആർക്കും പറ്റില്ല. ഞാൻ തീരുമാനിച്ചാൽ തീരുമാനിച്ചതുപോലെയാണ്, അതിനുടക്ക് പറയാൻ ആർക്കും കഴിയില്ല. അതങ്ങനെ തന്നെ നടക്കും. അതാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയാൻ പോകുന്നത് ഇനി അതിന്റെ ശേഷമുള്ള പ്രവചനങ്ങളൊന്ന് വായിച്ചു നോക്കും. ബനു ഇസ്രായേലിനോട് നമ്മൾ പ്രഖ്യാപിച്ചു, അവർക്ക് നാം അന്തിമ നിയമമായി പാസാക്കി കൊടുത്തു അവരുടെ കാര്യത്തില്. ഓ ഇസ്രായേല്യരെ, നിങ്ങള് ഭൂമിയിൽ 2 തവണ കുഴപ്പമുണ്ടാക്കും. നിങ്ങൾ ഭൂമിയിൽ 2 തവണ കുഴപ്പമുണ്ടാക്കുമെന്ന് അവരോട് പറയുകയാണ്. പ്രധാനമായും നിങ്ങള് ഭൂമിയിൽ 2 തവണ കുഴപ്പമുണ്ടാക്കാൻ പോകുന്നു. 2 തവണയാണോ സത്യത്തില് ജൂതന്മാർ ഇവിടെ കുഴപ്പമുണ്ടാക്കിയത്?
രണ്ട് തവണ കുഴപ്പമുണ്ടാക്കിയിട്ടുള്ളൂ ജൂതന്മാർ. എത്ര തവണയാണ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഈ ചെറിയ ആയുസ്സിൽ നമ്മൾ കേട്ടുമടുത്തത് ജൂതന്മാരുടെ കുഴപ്പങ്ങൾ? ഇത് ഈ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങളാണ്. അല്ലാതെ ഇവരെ സംബന്ധിച്ച് നിങ്ങൾ ഭൂമിയിൽ ആകെ രണ്ട് തവണയെ കുഴപ്പമുണ്ടാക്കൂ എന്ന് ഒരിക്കലും അവരോട് പറയുകയില്ല, ഒരിക്കലും പറയില്ല. കാരണം കുഴപ്പം എന്ന അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അവര് ഉണ്ടാക്കിയ കുഴപ്പങ്ങൾക്ക് ഒരു പരിധിയും ഇല്ല. ഭൂമിയിൽ ധാരാളം എണ്ണമറ്റ കുഴപ്പങ്ങളാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും അല്ല ഇവരുണ്ടാക്കിയ കുഴപ്പങ്ങൾ. എന്തുകൊണ്ട്? നമുക്കൊന്നിങ്ങനെ ചിന്തിച്ചാൽ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. എന്താണത്? ഇവർ യഅഖൂബ് നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയാണെന്ന് പറഞ്ഞു. ഇവർ എന്നാണ് കുഴപ്പം തുടങ്ങുന്നത്? യഅഖൂബ് നബി അലൈഹിസ്സലാമിന്റെ ആ മക്കളിൽ എന്ന് പറഞ്ഞാൽ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകനാണ് കൻആൻ. ഒരു നബിയുടെ മക്കളാണ് എന്നതുകൊണ്ട് നന്നാവണമെന്നില്ല, നല്ല മക്കളും ഉണ്ടാകും, അതുപോലെ തന്നെ വടക്ക് മക്കളും ഉണ്ടാവാം. പക്ഷെ അമ്പിയാക്കളുടെ മാതാപിതാക്കൾ നല്ലവരായിരിക്കും, നേരെ വരുന്ന മാതാപിതാക്കൾ നല്ലവരായിരിക്കും. അതേസമയം മക്കളിൽ വളഞ്ഞ മക്കളുണ്ടാവാറുണ്ട്, സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു ഒക്കെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ശക്തമായി മർദ്ദിക്കുകയും കിണറ്റിലെറിയുകയും അതിന്റെ ശേഷം യൂസുഫ് നബി അലൈഹിസ്സലാമിന് അവർ നൽകിയ പീഡനങ്ങൾ എത്ര വലുതാണ് എന്ന് പറഞ്ഞാൽ അവരെ അറിഞ്ഞോ അറിയാതെയോ അവർ ചെയ്തതിനെ തുടർന്നാണല്ലോ യൂസുഫ് നബി അലൈഹിസ്സലാം അടിമക്കമ്പോളത്തിൽ വിൽക്കപ്പെട്ടത്. അതിനെ തുടർന്നാണല്ലോ യൂസുഫ് നബി അലൈഹിസ്സലാം സത്യത്തില് അസീസ് മന്ത്രിയുടെ കൊട്ടാരത്തില് പ്രയാസമനുഭവിക്കുന്ന അവസ്ഥ ഉണ്ടായത്. സുലൈഹയുടെ പീഡനത്തിൽ പെട്ടുപോകുന്നത് അപ്പോഴാണ്. അങ്ങനെ ജയിൽവാസം ആയി എന്തെല്ലാം കഥകൾ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ ഉണ്ടായി. ഈ പ്രയാസങ്ങളൊക്കെ വരുത്തിയതാരാണ്? ഈ കാക്കമാരാണ്. അപ്പൊ ഇവരാദ്യം ഉണ്ടാക്കിയ പ്രസാദാണിത്. ആദ്യം ഉണ്ടാക്കിയ പ്രസാദാണ് ചെറിയ പ്രസാദൊന്നുമല്ല. അങ്ങനെ എന്തു ചെയ്തു? യൂസുഫ് നബി അലൈഹിസ്സലാമിനെ, യാക്കൂബ് നബി അലൈഹിസ്സലാം ഈ യൂസുഫിനെ നഷ്ടപ്പെട്ടതിൽ കരഞ്ഞ് കണ്ണു കലക്കി എത്രയോ കാലം കഴിച്ചു കൂട്ടി. അവസാനം എന്തു ചെയ്തു? അവിടുത്തെ കണ്ണിനൊരു മൂടൽ വന്നുപോയി എന്നാണ്. പരിപൂർണമായി കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം അമ്പിയാക്കൾക്ക് കണ്ണിന്റെ കാഴ്ച പരിപൂർണമായി നഷ്ടപ്പെടാൻ പാടില്ല, അതുകൊണ്ടുണ്ടായില്ല. എന്നാൽ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞുപോയി, കരഞ്ഞ് അത്രയും വിഷമിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് ഈ തെറ്റു ചെയ്ത ഇക്കാക്കമാർ തന്റെ മുമ്പിൽ വന്ന് ഭക്ഷണത്തിന് വേണ്ടി യാചിച്ച് തല കുനിച്ച് നിൽക്കേണ്ട ഒരു ഗതികേട് അള്ളാഹു നൽകുകയാണ്. മിസ്രിലെ ഭക്ഷ്യമന്ത്രിയാണ് അന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം. അതിന്റെ ഇടയിൽ ഒരുപാട് കഥകളുണ്ട്. നമ്മൾ പറയുന്നത് ഈ വിഷയം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാം ഇങ്ങോട്ടെത്തിയതിന്റെ ശേഷം, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഭക്ഷ്യമന്ത്രിയായതിന്റെ ശേഷം ഇവർ യൂസുഫ് നബിയുടെ മുമ്പിൽ വരുന്നു. യൂസുഫ് നബി അവരെ തിരിച്ചറിയുന്നു. അങ്ങനെ ഒരുപാട് സംഗതികളൊക്കെ അവിടെ നടന്നു. ഒന്ന് രണ്ട് തവണ വന്നു യൂസുഫ് നബി അവരെ പിടികൂടി. അവരോട് പ്രതികാരം ചോദിക്കാതെ അന്ന് അരുതാത്തത് ചെയ്ത ഇസ്ഹാക്കമാർക്ക് നല്ല സ്നേഹം നൽകി, വിട്ടുവീഴ്ച നൽകി. വളരെ കൃത്യമായിട്ട് യൂസുഫ് നബി അലൈഹിസ്സലാം അവരോട് മമത കാണിക്കുകയായിരുന്നു. എല്ലാ ഒത്താശകളും സഹായങ്ങളും അവർക്ക് ആവശ്യമുള്ളതൊക്കെ ചെയ്തു കൊടുക്കുകയായിരുന്നു. പിന്നീട് യൂസുഫ് നബി അലൈഹിസ്സലാം കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നു. അവർ ലജ്ജിക്കുന്നു, വാപ്പയോട് വന്ന് കാര്യം പറയുന്നു. പിന്നീട് യൂസുഫ് നബി അലൈഹിസ്സലാം മാതാപിതാക്കളെ കൂട്ടി അങ്ങോട്ട് വരാൻ പറയുന്നു, സഹോദരങ്ങളെ കൂട്ടി. അവർ ഇങ്ങോട്ട് ആനയിക്കപ്പെടുന്നു. മിസ്രിലേക്ക് ആനയിക്കപ്പെടുന്നു. അങ്ങനെയാണ് അവിടെ നിന്ന്, ഫലസ്തീനിൽ നിന്ന് മിസ്രിലേക്ക് എത്തിപ്പെടുന്നത്. അങ്ങനെ മിസ്രിൽ വന്ന് നല്ല ബഹുമാനം ലഭിച്ചു. കാരണം യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കുടുംബാംഗങ്ങളാണ്, മന്ത്രിയുടെ കുടുംബാംഗങ്ങൾ, ഭക്ഷ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾ എന്ന നിലയിൽ വലിയ ബഹുമാനവും ആദരവും ഒക്കെ അവർക്ക് ലഭിച്ചു. അന്നവിടെ അവർ കഴിച്ചുകൂട്ടി.
പക്ഷേ അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാം അവിടെ തന്നെ യൂസുഫ് നബി അലൈഹി സ്വലാം എന്തു ചെയ്തു, മിസ്രില് വലിയ കാർഷിക രംഗം പരിപോഷിപ്പിച്ച് വേണ്ടതെല്ലാം ഉണ്ടാക്കി ആ നാടിനെ രക്ഷിച്ചെടുത്തു. ക്ഷാമകാലത്ത് കരുതലും അതുപോലെ തന്നെ ക്ഷാമകാലത്ത് പരിഹാരക്രിയയും ക്ഷേമകാലത്ത് കരുതലും നൽകിക്കൊണ്ട് അവർ ആ സമൂഹത്തിനെ എല്ലാ അർത്ഥത്തിലും ഉത്തുംഗതയിലേക്ക് എത്തിക്കുകയാണ്. ഇങ്ങനെയാണ് ചെയ്തത്. അതൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം വഫാത്താകുന്നതോടുകൂടെ ഈ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ 10-12 വല്യാപ്പാക്ക് തന്നെ, അതായത് യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മക്കൾക്ക്, യാക്കൂബ് നബിക്ക് 12 മക്കളാണ്, ഈ മക്കൾക്കൊക്കെ ധാരാളം മക്കൾ, അവർ ആ മക്കളും കുട്ടികളും പ്രസവിച്ച് പെരുകി ലക്ഷക്കണക്കിനായി മാറി. പക്ഷേ ഇവർക്കപ്പോഴൊക്കെ എത്ര ഇവർ ജനസംഖ്യയുണ്ടെങ്കിലും എത്ര തന്നെ ഇവർ വലുതായാലും അവരെ സംബന്ധിച്ചിടത്തോളം കടന്നു വന്നവർ എന്ന ഒരു പേര് നിലനിൽക്കുന്നു. അങ്ങനെ അടിച്ചമർത്തപ്പെട്ടു ഇവർ, എല്ലാ അർത്ഥത്തിലും അടിച്ചമർത്തപ്പെട്ടു ഈ സാധുക്കള്. പിന്നീട് അന്ന് അവിടുത്തെ രാജാക്കന്മാർക്ക് വേണ്ടി കൂലിയില്ലാതെ പണിയെടുക്കേണ്ട ഒരു ഗതികേട് വന്നു. അവരടിമകളായി നിയമിക്കപ്പെട്ടു. 100 ആണ്ടുകളോളം വിഷമിച്ചു ഈ സമുദായം. അങ്ങനെ വിഷമിച്ചപ്പോഴാണ് 100 ആണ്ടുകളോളം കാലിത്തൊഴുത്തിൽ കെട്ടിയിട്ടിട്ട്, മൃഗങ്ങളുടെ കൂട്ടത്തിൽ കെട്ടിയിട്ട് എന്ന് പറഞ്ഞാൽ മൃഗത്തൊഴുത്തിനോട് ചേർന്ന് തന്നെ അടിമത്തൊഴുത്ത് വേറെ, ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളെ കിബുത്തികള് ശരിക്ക് അടിമപ്പണി എടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഇടയിൽ, അത് 1-2 കൊല്ലല്ല കേട്ടോ, 100 ആണ്ടുകളോളം അവർ പീഡിപ്പിക്കപ്പെട്ടു. അതിനുശേഷം അവർ കേണു പ്രാർത്ഥിക്കുകയാണ് ഒരു വിമോചകന് വേണ്ടി. ആ വിമോചകനാണ് അവരെ വിമോചിപ്പിക്കാൻ വേണ്ടി വന്ന, അവരുടെ മോചനത്തിനായി വന്ന വിമോചകനാണ് ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാം. അതിന് മൂസാ നബി അലൈഹിസ്സലാമിനെ വളർന്നു വരാൻ പറ്റുന്ന അന്തരീക്ഷത്തിലേക്ക് അല്ലാഹു തആല കാര്യങ്ങൾ നീക്കി, അതിനാവശ്യമായ കാര്യങ്ങളൊക്കെ പടച്ചറബ് അവർക്ക് നൽകുകയായിരുന്നു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ചെയ്തത്. മൂസാ നബി അലൈഹിസ്സലാം അവർക്ക് വേണ്ടതൊക്കെയും മൂസാ നബി അലൈഹിസ്സലാമിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നു. എന്തു വേണോ അത് മുഴുവനും ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാമിൽ നിന്ന് കിട്ടി. അവസാനം ബഹുമാനപ്പെട്ട മൂസ അലൈഹി സ്വലാം ഫറോവയോട് പറയാം, ഒന്നുകിൽ നീ നന്നായി ഞങ്ങളെ വിരുന്നു വന്ന ഞങ്ങളെ, ഈ നാട്ടിലേക്ക് അതിഥികളായി വന്ന ഞങ്ങളെ മാനിച്ചു കഴിയാൻ ഉള്ള സന്മനസ് കാണിക്കണം, അതല്ലെങ്കിലോ ഞങ്ങളെ പീഡിപ്പിക്കാനാണ് ലക്ഷ്യമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് എന്റെ ജനതയെ മോചിപ്പിക്കാനെങ്കിലും എന്നെ അനുവദിക്കണം, ബനു ഇസ്രായേലിനെ എന്റെ കൂടെ പറഞ്ഞേക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ചെങ്കടൽ കടന്ന് വീണ്ടും പലസ്തീനിലേക്ക് പോകുന്നത്. അപ്പൊ പലസ്തീനിൽ എത്തുമ്പോൾ 100 ആണ്ടുകൾ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവർ വീണ്ടും കടന്നു വന്നവരാകും. ഇങ്ങനെയാണ് ഇവർ രാജ്യമില്ലാത്ത ഗതികേടിൽ അലയേണ്ടി വന്നത്. ഞാൻ പറഞ്ഞു വന്നത് അത് ഇൻഷാല്ലാ നമുക്ക് പറയാം. ആ അലച്ചിലാണ് ഇനി ഇവരുടെ അലച്ചിൽ. ചെങ്കടൽ കടന്നിട്ട് തീഹ് മരുഭൂമിയിൽ അലയുകയാണ്. ആ തീഹ് മരുഭൂമിയിൽ അലഞ്ഞത് വേറെ, ഇനി അങ്ങോട്ട് അലച്ചിലോടലച്ചിലാണ്. ഇപ്പോഴും സത്യത്തിൽ ഒരു സമാധാനം ഇവർക്കില്ല എന്നുള്ളതാണ്. അപ്പോ ഇവിടെ ഇവർ ഒരു തവണയാണ് ഇസനയുണ്ടാക്കിയത് എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. അല്ല, 2 തവണയാണ്, ഒരുപാട് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ചെങ്കടൽ പിളർത്തി അവരെ ഇക്കരെ കടത്തി കൊടുത്ത സമയത്ത് ആ ടീം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇജ അല്ലനാ ആലിഹൻ കമാലഹും ആലിഹ. അവർക്കൊക്കെ എത്രയെത്ര ദൈവങ്ങളാണ് ആരാധിക്കാനുള്ളത്, മൂസ ഞങ്ങൾക്ക് ഈ കണ്ണിൽ കാണാത്ത ഒരു ദൈവം മാത്രം പോരാ, ഒരു ഇലാഹെങ്കിലും ഞങ്ങൾക്കും വേണം എന്ന് പറഞ്ഞ വിഭാഗമാണിവർ. ഇതിലും വലിയ അക്രമം എന്താ ഉള്ളത്? ഇതൊക്കെ ഫസാദുകൾ തന്നെയാണ്, ഇവരുണ്ടാക്കിയ കുഴപ്പങ്ങളാണ്. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ദ്രോഹിച്ചത് മുതൽ പിന്നീട് ഇങ്ങനെ കടന്നു വരിക. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞപ്പോ പറയാൻ വിട്ടുപോയി, പൂർത്തിയാക്കിയില്ല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞത്,
യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഇക്കാക്കമാര് പിന്നീട് അവരുടെ പേർ തൗബ സ്വീകരിച്ചു. വാപ്പ ദുആ ചെയ്തതനുസരിച്ച് അവർക്ക് തൗബ സ്വീകരിച്ച് അവർ പിന്നീട് പ്രവാചകന്മാരായി മാറിയോ ഇല്ലേ എന്ന ചർച്ച. കാരണം ബനു ഇസ്രായേലിലാണല്ലോ പ്രവാചകന്മാരൊക്കെ വന്നത് എന്ന് പറഞ്ഞാൽ യാക്കൂബ് നബിയുടെ നേരമക്കളുടെ മക്കള് വരുന്നതല്ല, ഈ നേരമക്കൾ പ്രവാചകന്മാരായി മാറിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്ന അഭിപ്രായം പറഞ്ഞവരെ ഗണ്ണിക്കുകയാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു. അത് പറ്റില്ല. കാരണം ഒരു സാധാരണ ലെവലിലുള്ള ഒരു തറ മനുഷ്യൻ പോലും ചെയ്യാത്ത പണിയല്ലേ ഇവർ ചെയ്തത്? എന്തെല്ലാം ചെയ്തു കൂട്ടി ഇവർ, എന്നിട്ട് അവർ പ്രവാചകന്മാരായി എന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല, അതിന് ചരിത്രത്തിൽ തെളിവില്ല എന്നൊക്കെ ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ ഉറാസി റളിയല്ലാഹു അൻഹു പറയുന്നു. എന്ന് പറഞ്ഞാൽ യൂസുഫ് നബിയെ കടുപ്പം കാണിച്ചവരുടെ കാര്യമാണ് പറയുന്നത്. അതേസമയം നല്ല മക്കളുടെ പരമ്പരയിൽ വീണ്ടും വരുന്നുണ്ട്, അത് വേറെ വിഷയം. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ വന്നു, പിന്നീട് ചെങ്കടൽ കടന്ന ഉടനെ ഇങ്ങനെ ചോദിച്ചു, പിന്നീട് മൂസ നബി അലൈഹിസ്സലാമിനോട് തൗറാത്തിന് പറഞ്ഞയച്ചിട്ട് മൂസ നബി അലൈഹിസ്സലാം വരുന്നതിന് മുമ്പ് പശുക്കുട്ടിയുടെ മുമ്പിൽ വീണു ആരാധിക്കാൻ തുടങ്ങി. എന്തെല്ലാം കുഴപ്പങ്ങളായി ഇവരുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ കുഴപ്പങ്ങൾ രണ്ട് കുഴപ്പം എന്ന് പറഞ്ഞ് ഹൈലൈറ്റ് ചെയ്ത ഖുർആൻ രണ്ട് കുഴപ്പങ്ങളെ ഹൈലൈറ്റ് ചെയ്യുമ്പം ഇത് എന്താണ് എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം വന്നു എന്നാണ് ഇപ്പൊ പറയുന്നത്. ആ അഭിപ്രായ വ്യത്യാസം തീർക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ വിഷയത്തിന്റെ സ്വഭാവം നമ്മളൊന്ന് പഠിക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞതൊന്നും അല്ല, ശരീഅത്ത് മുഹമ്മദിയയുടെ മുമ്പിലുള്ള കഥയല്ല ഈ പറയുന്നത്. വിശുദ്ധ ഖുർആനിലാണ് അള്ളാഹു പറയുന്നത്. വിശുദ്ധ ഖുർആനിലാ പറയുന്നത് വഖലൈനാ ഇലാ ബനീ ഇസ്രായീല ഫിൽ കിതാബ് ലൂഹിൽ മഹ്ഫൂളിൽ ഞാൻ കണക്കാക്കി വെച്ചതാണെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല കേൾപ്പിക്കുകയാണ്. അപ്പോൾ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ആവണം ഈ പറഞ്ഞ രണ്ടും. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ആവണം അല്ല, അതിന്റെ മുമ്പ് ജൂതന്മാർക്ക് വലിയ തകർച്ചകൾ വന്നിട്ടുണ്ട്. മുഹ്തുനുസർ അവരെ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. ആ സംഭവങ്ങളൊക്കെ പറയുമ്പം അത് മുസ്ലിമീങ്ങളല്ല തകർത്തത് എന്നുള്ളതാണ് ശരി. അപ്പൊ അതുകൊണ്ട് അതല്ല. ഈ ആയത്തിന്റെ സ്വഭാവം പരിശോധിക്കുമ്പോൾ ഭൂമിയിൽ രണ്ടു തവണ നിങ്ങൾ കുഴപ്പമുണ്ടാക്കും എന്നാണല്ലോ പറഞ്ഞത്. ഭൂമിയിൽ രണ്ടു തവണ നിങ്ങൾ കുഴപ്പമുണ്ടാക്കും എന്ന് ആ രണ്ടു തവണ ഏതാണ്? നിങ്ങൾ വലിയ അഹങ്കാരം അഹങ്കരിക്കുകയും ചെയ്യും. രണ്ടു തവണ നിങ്ങൾ കുഴപ്പമുണ്ടാക്കുകയും നിങ്ങൾ വലിയ വല്യേട്ടൻ മനോഭാവം നിങ്ങൾ കാണിക്കും. ഖുർആൻ പറയാം, നിങ്ങൾ വലിയ വല്യേട്ടൻ മനോഭാവം കാണിക്കും. വല തഴലുന്ന അഴുവൻ കബീറ, ഇന്നും ജൂതന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയല്ലേ? അതിലേക്ക് നമ്മൾ എത്താൻ പോവാണ്. അപ്പം രണ്ട് ഘട്ടമുണ്ട്, രണ്ട് ഫസാദ് ഉണ്ട്. അത് എല്ലാ ഫസാദുകളും അതിൽ പെടും എന്ന് പറയാൻ വകുപ്പില്ല. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇത് ശരീഅത്ത് മുഹമ്മദിയയിൽ വരുന്ന കാര്യത്തെ കുറിച്ചാണ് ഈ പറയുന്നത് എന്ന് ഇതിന്റെ സ്വഭാവം കാണുമ്പോൾ ഇനി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ശേഷം തുടർന്ന് വരുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് പിന്നെ അതോടൊപ്പം തന്നെ ഇവരുണ്ടാക്കിയ കുഴപ്പങ്ങളുടെ പട്ടികയിൽ അമ്പിയാക്കളെ എത്രയായി ഇവർ കൊന്നു തള്ളിയ ജൂതന്മാർ എത്ര അമ്പിയാക്കളെയാ കൊന്നു കളഞ്ഞത്. അല്ലാഹു തആല പറഞ്ഞു ضربت عليهم الذلة أينما ثقفوا إلا بحبل من الله وحبل من الناس وباءوا بغضب من الله وضربت عليهم المسكنة مسكنة ذلك بأنهم كانوا يكفرون بآيات الله ويقتلون الأنبياء بغير حق ذلك بما عصوا وكانوا يعتدون اترك رسيائيتا برأينا الله تعالى برأينا ജൂതന്മാർക്ക് കൊടുത്ത അപമാനം ഒന്ന് കേട്ടോ. ജൂതന്മാർക്ക് മേലില് ബനു ഇസ്രായേലിന് മേലില് അപമാനം അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അയിനമാസുക്കിപ്പോ അവരെവിടെയാണെങ്കിലും അവർക്ക് അപമാനമാണ്, അവർക്ക് അപമാനമാണ്. എവിടെയാണെങ്കിലും അവർക്ക് അപമാനമാണ്. അതാ ഞാൻ പറഞ്ഞത്, അന്ന് മുതൽ അവർ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വല്ലാതെ കുഴങ്ങി തളർന്ന ഒരു ടീമാണ്, യാതൊരു സംശയവുമില്ല. ഇത് അള്ളാഹുവിന്റെ ഒരു ശാപാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിലിരിപ്പ് കണ്ടിട്ടാണ് അള്ളാഹുവിന്റെ കള്ളാഹ്. അല്ലാതെ അള്ളാഹു അവരുടെ കാര്യത്തിൽ അങ്ങനെയങ്ങ് തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിരിപ്പ് നോക്കിയിട്ട് ഓരോരുത്തരുടെയും സ്വഭാവം എന്തായിരിക്കും നോക്കിയിട്ട്. കാരണം അതിൽ തന്നെ നല്ലവരും ഉണ്ടല്ലോ. നബിയുല്ലാഹി യൂസുഫ് അലൈഹി സലാം
എത്ര നല്ല ആളാണ് അല്ലെ. അതിന്റെ ശേഷം വന്ന പരമ്പരയിൽ വന്ന പിന്നെ എത്ര പ്രവാചകന്മാരുണ്ട്, ദാവൂദ് നബിയില്ലേ, അതുപോലെ തന്നെ മൂസാ നബിയില്ലേ, ഈസാ നബിയില്ലേ, ആ സുലൈമാൻ നബിയില്ലേ, അവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ കാര്യത്തിൽ എല്ലാവരും മോശക്കാരാണ് എന്നല്ല നമ്മൾ പറഞ്ഞത്. അതേസമയം ചിലരുടെ കയ്യിലിരിപ്പുകൊണ്ട് ചിലരെ അങ്ങനെ ശപിക്കപ്പെട്ടു പോയി. അവർക്ക് എവിടെ പോയാലും അപമാനമായിരിക്കും. ഉരിമത്ത് അലൈഹി മുദില്ല അയിനമാഫു കിട്ടി. അവരെവിടെയാണെങ്കിലും ഇല്ലാ ബിഹബിലിൻ മിനല്ലാ വഹബിലിൻ മിനന്നാ. ചില സമയത്ത് അള്ളാഹുവിന്റെ പിന്തുണ കൊണ്ട് ഒന്ന് തലപൊക്കാനാവും. ആ തലപൊക്കലാണ് ഇപ്പൊ ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയാം, വഹബിലിൻ മിനന്നാ, ചിലപ്പോൾ ജനങ്ങളുടെ പിന്തുണയോടെയുമല്ലാതെ, അള്ളാഹുവിന്റെ പിന്തുണയും ജനങ്ങളുടെ പിന്തുണയുമില്ലാതെ അവർക്കൊരിക്കലും തലപൊക്കി നിൽക്കാൻ പറ്റില്ല. എപ്പോഴും അപമാനമായി. അപ്പൊ അവർക്ക് വല്ല ഇജ്ജത്തും ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അത് അള്ളാഹു കൊടുത്ത ചെറിയ, എത്രത്തോളം തുള്ളുന്നു നോക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു ചെറിയ ഇജ്ജത്ത്. നമ്മൾ അഭിമാനം എന്ന് പറയുന്ന വല്ലതും ഉണ്ടെങ്കിൽ, പിന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് എന്ന് പറഞ്ഞാൽ ഐക്യരാഷ്ട്രസഭയുടെ ഭാഗത്തു നിന്ന് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, സഹായം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇല്ലാ ബിഹബിലിൻ മിനല്ലാഹി വഹബിലിൻ മിനന്നാസ് വബാഉ ബിഗളബി മിനല്ലാഹ്. അള്ളാഹുവിന്റെ കോപത്തിന് ഇരയായ ടീമാണ്, അള്ളാഹുവിന്റെ കോപത്തിന് പാത്രമായവരാണിവർ. വദുരിബത് അലൈഹിമുൽ മസ്കന വഅലൈ വദുരിബത് അലൈഹിമുൽ മസ്കന, വശളത്തരം അവർക്ക് നിർബന്ധമാക്കി. ذلك بانهم كانوا يكفرون بايات الله ويقتلون الانبياء بغير حق. അത് അല്ലാഹുവിന്റെ വചനങ്ങളെ നിഷേധിച്ചു തള്ളുന്നു എന്ന കാരണം കൊണ്ടും അമ്പിയാക്കളെ അന്യായമായി കൊന്നുകളയുന്നു എന്ന കാരണം കൊണ്ടുമാണ്. ذلك بما عصوا وكانوا يعتدون. തീർച്ചയായും അവർ ധിക്കാരികളായി പോയതുകൊണ്ടാണ് എല്ലാ സീമകളുടെ എല്ലാ നന്മയുടെ മര്യാദയുടെ മുഴുവൻ സീമകളും അതിർത്തികളും ലംഘിച്ചതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ വന്നുപോയത്. അമ്പിയാക്കളെ കൊന്നതുകൊണ്ടും അന്യായമായി. അപ്പൊ അമ്പിയാക്കളെയും കൊന്നുകളഞ്ഞിട്ടുണ്ട്, ധാരാളം അമ്പിയാക്കളെ ഇവർ കൊന്നുകളഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ ആയത്തുകളെ നിഷേധിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവരുടെ ജീവിതത്തിലുള്ളതാണ്. അപ്പൊ ഈ കാരണം കൊണ്ട് ഇവരെവിടെയാണെങ്കിലും ലോകത്തിന്റെ ഏതു ഭാഗത്താണെങ്കിലും ഇവർക്ക് എന്നും വഷളത്തരം മാത്രമായിരിക്കും ഉണ്ടാവുക. പിന്നെ അതേ രൂപത്തിൽ തന്നെ അല്ലാഹു തആല പറഞ്ഞു, ഇവർ കിതാബുകളിൽ തിരിമറി നടത്തിയവരാണ്, ഇതും ഇവരുണ്ടാക്കിയ പ്രസാദല്ലേ, എല്ലാമാണ് ഇതൊക്കെയാണ് എന്ന് പറയുമ്പോൾ ഇനി നമ്മൾ നമുക്ക് കൃത്യമായി കാണാൻ പറ്റും താലൂത്ത് ജാലൂത്തിന്റെ കഥയിൽ. അവിടെയും തീർത്തും ഇവർക്കൊരു കനത്ത പരാജയം വരുന്നു. അതൊക്കെയാണ് ഈ പറഞ്ഞ പ്രസാദ് എന്ന് പറഞ്ഞവരുണ്ട്, സത്യത്തിൽ അതല്ല നമ്മൾ പറയാൻ പോകുന്നത്. അതിനേക്കാളേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നത് ഈ പറഞ്ഞ ഒന്നാമത്തെ ഫസാദ്, രണ്ടാമത്തെ ഫസാദ് ഇത് എപ്പോഴാണ്? ഒന്നാമത്തെ ഫസാദ് ജാലൂത്ത് താലൂത്തിന്റെ കാലത്ത് നടന്ന ആ ഫസാദാണ്. രണ്ടാമത്തേത് അവർ പറഞ്ഞതനുസരിച്ച് രണ്ടാമത്തേത് ബുഖ്തുനുസർ അവരെ തകർത്ത് കളഞ്ഞ ആ വലിയ പരാജയമായിരുന്നു. ഈ രണ്ട് ഫസാദാണെന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ ഈ പറഞ്ഞതൊന്നും തന്നെ ഇസ്റാ സൂറത്തിലെ ഇസ്റാ സംഭവത്തോട് ചേർത്ത് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാം എന്ന ആയത്തിനോട് ചേർത്ത് പറയുമ്പോൾ ഇതിന്റെ ബന്ധം ഇത് ശരീഅത്ത് മുഹമ്മദിയയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് വന്ന സംഭവമായിരിക്കേണ്ടതുണ്ട്. അതെ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇസ്റാ പോകുന്നത് 52-ാമത്തെ വയസ്സിലാണ്, മദീനയിലേക്ക് ഹിജ്റ വരുന്നത് 53-ാണ്. മദീനയിലെ ജൂതവാസത്തിന്റെ സ്ഥലങ്ങൾ പഠിപ്പിക്കാനും അവരുടെ സ്വഭാവങ്ങൾ പഠിപ്പിക്കാനും അന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ആസ്ഥാനത്തേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് അവിടെ പോയിട്ട് ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിമീങ്ങളുടെ രണ്ടാം ഖിബ്ലയുമാണ്, അവിടെ പോയി എന്നിട്ട് ഈ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് ചേക്കേറിയ മദീനയിലേക്ക് ചേക്കേറി വന്ന ധാരാളം ജൂതന്മാരുണ്ട്. ആ ജൂതന്മാരെ അവരുമായിട്ടാണ് ഇനി മുസ്ലിം നബിക്ക് ഇടപഴകാനുള്ളത്. അപ്പൊ അവരെ എങ്ങനെ സമീപിക്കണം, എത്ര കരുതലോടെ ആയിരിക്കണം ജൂതന്മാരെ സമീപിക്കേണ്ടത്? ജൂതന്മാര് എന്നും വഞ്ചകരാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭീഷണി ഏത് കാലത്തും ജൂതന്മാരാണ്. അങ്ങനെയാണ് ഖുർആനും ഹദീസും ഒക്കെ പറയുന്നത് എന്നല്ല, ഏത് മനുഷ്യർക്കും ഇവർ ഭീഷണിയാണ്.
കാരണം ജൂതൻ ജൂതനെ മാത്രമേ വിശ്വസിക്കുള്ളൂ. ജൂതൻ ജൂതനെ മാത്രമേ വിശ്വസിക്കുള്ളൂ. നോക്കൂ, നിങ്ങൾ പാവപ്പെട്ട പലസ്തീനികളെ കൊന്ന് തള്ളുന്ന സമയത്ത് ആ പലസ്തീനികൾ, നിരായുധരായ പലസ്തീനികൾ കല്ലുകൊണ്ട് പ്രതിരോധിക്കുകയാണ്. ബിസ്മി ചൊല്ലി എന്തിനെ? തോക്കിനെ പ്രതിരോധിക്കുന്നത് കല്ലുകൊണ്ടായിരുന്നു. എത്രയോ കാലം മുമ്പ് കാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ചിത്രമാണത്. ആ ഈമാനികാവേശത്തിൽ അവരത് ചെയ്തുകൊണ്ടിരുന്നു. ഇത് കണ്ട് ചിരിക്കുന്ന അമേരിക്കക്കാരൻ അറിയില്ല എന്ത്, ക്രിസ്ത്യാനികൾക്കറിയില്ല, ക്രൈസ്തവർക്കറിയില്ല, അവർ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന യേശു എന്നവർ പറയുന്ന ഈസാ അലൈഹിസ്സലാം, ആ ഈസാ നബിയുടെ പേര് ഈ കൊല്ലപ്പെടുന്ന പാവം പലസ്തീനിയുടെ മുമ്പിൽ വെച്ച് പറയുകയാണെങ്കിൽ ആ പലസ്തീനി അലൈഹിസ്സലാം ഈസയുടെ മേൽ അല്ലാഹുവിന്റെ രക്ഷയുണ്ടായിരിക്കട്ടെ എന്ന് പറയും. അതേസമയം ഈ വെടിയുതിർക്കുന്ന ഈ ജൂതന്റെ മുമ്പിൽ വെച്ച് നിങ്ങൾ നിങ്ങളുടെ നേതാവിന്റെ പേര് പറഞ്ഞാൽ അവർ പറയും മൽഊൻ, ശപിക്കപ്പെട്ടവൻ എന്ന് പറയും. ആ ഈസായുടെ ഉമ്മയുടെ പേര് പറഞ്ഞാൽ തേവിടിച്ചി മൽഊന, ശപിക്കപ്പെട്ട തേവിടിച്ചി എന്ന് അവർ വിധിയെഴുതും. വ്യഭിചാരത്തിൽ പിറന്നവരാണ് ഈസാ എന്ന് വിശ്വസിക്കുന്നവരാണ് ജൂതന്മാർ. അതേസമയം അത്ഭുതകരമായി വാപ്പയില്ലാതെ മറിയമിന്റെ ഭർത്താവില്ലാതെ ഭർത്താവില്ലാതെ മറിയമിന്റെ ഗർഭപാത്രത്തിൽ രൂപം കൊണ്ട കുട്ടിയാണ് ബഹുമാനപ്പെട്ട ഈസാ അലൈഹിസ്സലാം എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ആരുടെ കൂടെയാണ് സത്യത്തിൽ അമേരിക്ക നിൽക്കേണ്ടത് ഒന്ന് ആലോചിച്ചു നോക്ക്. നിഷ്പക്ഷമായിട്ട് ആലോചിക്കുകയാണെങ്കിൽ, പക്ഷെ അതൊക്കെ മറക്കും, ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പിന്തുണ അവർക്ക് പലപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത്. എന്നാൽ ഏതാണ് ഈ ഒന്നാം ദുരന്തം എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. രണ്ടു തവണ കുഴപ്പമുണ്ടാക്കുന്ന പറഞ്ഞു. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല, മുസ്ലിമീങ്ങളാൽ രണ്ട് തവണ കുഴപ്പമുണ്ടാക്കുമ്പം മുസ്ലിമീങ്ങളാൽ ജൂതന്മാരെ തുരത്തപ്പെടും. ഇതാണ് ഇപ്പൊ ഇതിൽ പറയുന്നത്. ആ പറയുന്നതിലേക്ക് എത്തിപ്പെടണമെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ചിന്തിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലശേഷം അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ചെല്ലുന്നു. മദീനയിൽ ചെന്നതിന് ശേഷം അതാ അവിടെ മൂന്ന് ജൂത കുടുംബങ്ങൾ വളരെ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നു. ബനു നദീർ, ബനു കൈനുക്കാൾ, ബനു ഖുറൈമ. ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ഉടമ്പടിയിലായി. ആ കരാർ അനുസരിച്ച് ജീവിച്ചു. ആ കരാർ അവർ പാലിക്കുന്ന കാലത്തോളം മുത്തുനബി അവരെ മാനിച്ചു. അവർക്ക് വേണ്ട സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ ചെയ്തു കൊടുത്തു. അവരുമായി ഇടപാടുകൾ നടത്തി. നല്ല പോലെ വിശ്വസിച്ച് മുന്നോട്ട് പോയി. പക്ഷെ ഇവർ വഞ്ചകരായിരുന്നു. ഇവർ വഞ്ചിച്ചു. ഇവർ കരാർ ലംഘിച്ചു. കരാർ ലംഘിച്ചപ്പോൾ ഇവരുടെ വീടുകളിൽ കയറി ഇവരെ അവരുടെ വീടുകളിൽ നിന്ന് കുടിയിറക്കുകയായിരുന്നു. അവരുടെ വീടുകളിൽ നിന്ന് കുടിയിറക്കുകയായിരുന്നു സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. അവരെ വീടുകളിൽ കയറിയിട്ട് അവരെ കുടിയിറക്കിക്കളഞ്ഞു, അവരെ ആട്ടിയൊടിക്കുകയാണ്. കാരണം ഈ വാഗ്ദത്തം ലംഘിച്ച സമയത്ത്, കരാർ ലംഘിച്ച സമയത്ത് പിന്നീട് അവർക്ക് ജീവിക്കാൻ അവിടെ അവസരം നൽകിയില്ല. അതാണ് വിശുദ്ധ ഖുർആൻ, ഹുവല്ലദീ അഖ്റജ അല്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി മിൻ ദിയാരിഹിം ലിഅവ്വലിൽ ഹശർ മാ ലനതും അൻ യഖ്റുജു വളന്നു അന്നഹും മാനിഅതുഹും ഹുസൂനുഹും മിൻ അല്ലാഹ് ഫഅതാഹും മിൻ ഹൈസു ലം യഹ്തസിബു വഖദഫ ഫീ ഖുലൂബിഹിം അർറുഅ്ബ് യുഖ്രിബൂന ബുയൂതഹും ബിഐദീഹിം വഅയ്ദിൽ മുഅ്മിനീൻ ഫഅതബിറു യാ ഉലിൽ അബ്സാർ. സൂറത്തുൽ ഹശ്റിലെ രണ്ടാമത്തെ ആയത്ത്. എന്താണ് ഈ ആയത്ത്? അഹ്ലി കിതാബികളെ, വേദക്കാരെ, അതായത് ഇവരെ തന്നെ ഈ ജൂതന്മാരെ പറ്റി പറഞ്ഞതാണ്. വേദക്കാരിൽ നിന്ന് നിഷേധികളായവരെ അഥവാ ജൂതന്മാരെ, അവരെ നാട് കടത്തി വിട്ടു. മാവനൻതും അന്നഹും അൻ യഖ്റുജു, അവരാ നാട്ടിൽ നിന്ന് പുറപ്പെടുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. മുസ്ലിമീങ്ങളോടല്ല പറയാം, കാരണം അത്രയും ഊക്കും വമ്പുമായിരുന്നു അവർക്ക്. ഇപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞു ഇസ്രായേൽ രാഷ്ട്രം തകരുക തന്നെ ചെയ്യും. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു അത്ഭുതം തോന്നുന്നില്ലേ? എങ്ങനെയാണ് പലസ്തീനികൾ വിജയിക്കുക, ഇസ്രായേൽ രാഷ്ട്രം തകരുക എന്ന് തോന്നും. അതെന്നെ അന്നും അവർക്ക് തോന്നിയിട്ടുണ്ടാവുക. അവർ പുറപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലായിരുന്നു. വലന്നു അന്നഹും മാനിഅതുഹും ഹുസൂനുഹും മിൻ അല്ലാഹ്, അവരും വിചാരിച്ചു അള്ളാഹുവിന്റെ ശിക്ഷ വരുമ്പോൾ പോലും
അവരെ സംരക്ഷിക്കാൻ മാത്രം വകുപ്പുള്ള കോട്ട കൊത്തളങ്ങളിലാണ് അവരഭയം തേടിയിട്ടുള്ളതെന്ന് അവരും വിശ്വസിച്ചു. പക്ഷേ ഫാതാഹുമുല്ലാഹു മിൻ ഹൈസുലം യഹ്തസിബു, അപ്രതീക്ഷിതമായി അള്ളാഹുവിന്റെ ശിക്ഷ അവരെ പിടികൂടി. അവരുടെ ഹൃദയത്തിൽ അള്ളാഹു തആല പേടിയിട്ട് കൊടുത്തു. അല്ലെങ്കിലും ജൂതന്മാർ എക്കാലത്തും പേടിത്തൊണ്ടന്മാരാണ്, പേടിത്തൊണ്ടന്മാരാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. ശരീരം വേദനിക്കുന്നു കണ്ടാൽ ജൂതനെ അവിടെ കിട്ടൂല. അതുകൊണ്ടാണല്ലോ പലപ്പോഴും നിരായുധരായ പലസ്തീനികളുടെ മുമ്പിലേക്ക് പോലും അടുക്കാൻ അവർക്ക് ധൈര്യമില്ല. അങ്ങനെയാണ് പലപ്പോഴും കാണാറുള്ളത്. എന്നിട്ട് അവരുടെ വീടുകൾ പൊളിച്ച് കളഞ്ഞ കഥയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഓ ആ ബുദ്ധിയുള്ളവരെ, നിങ്ങൾ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം കേട്ടോ എന്ന് പറഞ്ഞു. ഇതാണ് ഒന്നാമത്തെ ഫസാദ്. നമ്മൾ പറയുന്ന ഈ ആയത്തിൽ പറഞ്ഞ ഒന്നാമത്തെ കുഴപ്പം എന്താണ്? മുസ്ലിങ്ങൾക്ക് നേരെ കുഴപ്പമുണ്ടാക്കിയപ്പോ അവരെ ആട്ടിപ്പുറത്താക്കുന്നു, അവരെ ആട്ടിപ്പുറത്താക്കുന്നു. ഇതാണ് നമ്മൾ പറഞ്ഞ ഒന്നാമത്തെ കുഴപ്പം. ഇനി അതിനുശേഷം ഇനി ആ ആയത്ത് തുടർന്ന് ഓതിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ഭൂമിയിൽ രണ്ടു തവണ കുഴപ്പമുണ്ടാക്കുന്നതാണ്, ഒരു തവണ കുഴപ്പമുണ്ടാക്കിയതാ പറഞ്ഞു, ഇനി രണ്ടാമത്തത് ഏതാന്ന് പറയാം. ആ രണ്ട് കുഴപ്പങ്ങളിൽ ഒന്നാം കുഴപ്പത്തിന്റെ സമയം വന്നണയുമ്പോൾ, അപ്പൊ അത് വന്നിട്ടില്ല, വരാൻ പോകുന്നേ ഉള്ളൂ. അറബി ഭാഷയിൽ ഇതാജ വരാൻ പോകുന്ന കാര്യത്തെ കുറിച്ച് അവർ സംഭവിച്ചാൽ വഴുതൂലാഹുമ, ആ രണ്ട് പരാക്രമങ്ങളിൽ ഒരു പരാക്രമത്തിന്റെ സമയം വന്നടുക്കുമ്പോൾ, ദൂതന്മാര് നടത്തുന്ന നരനായാട്ടിന്റെ സമയം വരുമ്പോ, നല്ല ശക്തരായ മല്ലന്മാരായ എന്റെ അടിമകളെ ഞാൻ നിങ്ങളുടെ മേൽ നിയോഗിക്കും. ദൂതന്മാരോട് പറയാം, നിങ്ങൾ പരിധി വിട്ട് കളിക്കുമ്പോൾ എന്റെ അടിമകൾക്ക് ഞാൻ അധികാരം കൊടുക്കും, കരുത്ത് നൽകും. എന്നിട്ട് ഫജാസു ഹിലാലദിയ, അവർ നിങ്ങളുടെ വീടുകൾ അരിച്ച് പെറുക്കും, അവർ നിങ്ങളുടെ വീടുകൾ അരിച്ച് പെറുക്കും. വകാന വഅദം മഫ്ഊല, ഇത് ഉട്ടോപ്പിയയല്ല, എന്തോ ഒരു കൽപ്പിത കഥയല്ല ഈ പറയുന്നത്, ഇത് നടത്താനുള്ള വാഗ്ദാനമാണ്, ഇത് നടന്നിരിക്കേണ്ട വാഗ്ദാനമാണ്. എന്ന് വേറെ ഒരു സ്ഥലത്തുണ്ട് അള്ളാഹുവിന്റെ കരാറ് നടക്കാനുള്ളതാണ്. ഇവിടെ പറഞ്ഞു വക്കാന വഅദം മഫ്ഊല, ഇത് ഏതാണ്? നടക്കാനുള്ള കരാറാണ്. വെറുതെ പറയല്ല, പ്രീതി പറഞ്ഞു തീർക്കല്ല, ഞാൻ അത് നടത്തന്നെ ചെയ്യും. അപ്പൊ ഇതാണ് ഒന്നാമത്തെ കുഴപ്പം. ഇനി രണ്ടാം കുഴപ്പം എപ്പോഴാണ്? അതിലേക്ക് നമ്മൾ വരുന്നത്. ആ ഒന്നാം കുഴപ്പം കഴിഞ്ഞു, എല്ലാം അടിച്ച് എല്ലാം ആട്ടി പുറത്താക്കി. എന്നിട്ട് അള്ളാഹു അവർക്കൊരു ശാപം കൊടുക്കുകയാണ്, നിങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോ. അള്ളാഹു തആല അവർക്ക് ശാപം കൊടുത്തു. അള്ളാഹു തആല അങ്ങനെയാ പറഞ്ഞത്, നിങ്ങൾ ഭൂമിയിൽ ഒട്ടാകെ പാർത്തുകൊള്ളുക. കണ്ടോ നിങ്ങൾ ആ ശൈലി, ഭൂമിയിൽ ഒട്ടാകെ പാർത്തുകൊള്ളുക. ഫലസ്തീനിൽ എന്ന് പറഞ്ഞില്ല, ഈജിപ്തിലെന്ന് പറഞ്ഞില്ല, അമേരിക്കയിലെന്ന് പറഞ്ഞില്ല, ഇന്ത്യയിലെന്ന് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഭൂമിയിൽ എവിടെയും പാർക്കുക. അങ്ങനെയാണ് ഇവരെ നാട് കടത്തി വിട്ടപ്പോൾ ഇവർ എല്ലാ രാജ്യങ്ങളിലും അല്പാൽപ്പം ജൂതന്മാരുടെ സാന്നിധ്യം ഉണ്ടായി. കേരളത്തിൽ നമ്മുടെ കൊടുങ്ങല്ലൂര് വരെ ഇപ്പോഴും ഉണ്ടോന്നറിയില്ല, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാന് അരീക്കോട് മജ്മയിലെ കുട്ടികളുടെ കൂടെ ഒരു ടൂറിന് പോകുന്ന സമയത്ത് അവിടെ ജൂത സാന്നിധ്യമുണ്ട്. ജൂത കുടുംബം ഇപ്പോഴും അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. ഒരു 10-15 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ജൂത കുടുംബം. അവർക്ക് സിനഗോഗ് ഉണ്ട്, ഇതൊക്കെ ഉണ്ട് നമ്മുടെ കൊടുങ്ങല്ലൂരിലടക്കം. അങ്ങനെ എന്ത് ചെയ്തു, ഭൂമിയുടെ നാനാഭാഗത്തേക്ക് ഇവരെ അങ്ങട്ട് കഷ്ണം വെട്ടി എറിഞ്ഞു. ഖുർആൻ പറയുന്നു, വഖത്തഅനാഹും ഫിൽ അർളി ഉമമ, അല്ലാഹു അവർക്ക് കൊടുത്ത വലിയ ശിക്ഷയാണ് ഭൂമിയിൽ അവരെ കഷ്ണം വെട്ടി എറിഞ്ഞു. ഒരു 100 ആൾ ഇവിടെ, ഒരു 10 ആൾ അവിടെ, ഒരു 10 കുടുംബം അവിടെ, ഒരു 25 കുടുംബം ഇപ്പുറത്ത്, ഇങ്ങനെ പല രാജ്യത്താണ്. കാരണം ഇവർ ഒന്നിച്ചു നിന്നാ കുഴപ്പമുണ്ടാക്കും, അപ്പോ പല രാജ്യത്താക്കിയിട്ട് ഇവരെ അങ്ങോട്ട് വെട്ടിയെറിഞ്ഞു. ശരിക്കും ഉണ്ടായത്. എന്നിട്ട് ഇനി അല്ല പറയാണ്, പിന്നെ ജൂതന്മാരെ നിങ്ങൾക്ക്, ബനു ഇസ്രായേലിനെ വിളിച്ചിട്ട് പറയാണ്, ഇസ്രായേലിയരെ പിന്നെ നിങ്ങൾക്ക്, ഇസ്രായേലിനോടാണ് ഈ പറയുന്നത്, നിങ്ങൾക്ക് നമ്മൾ തിരിച്ചു തരും. അൽ കറത്ത അലൈഹിം, വീണ്ടും ഒരാവർത്തിയും കൂടെ മുസ്ലിമീങ്ങൾക്ക് മേൽ നിങ്ങൾക്ക് അധികാരം തിരിച്ചു തരും.
വീണ്ടും ഒരാവർത്തിയും കൂടെ മുസ്ലിമീങ്ങൾക്ക് മേൽ നിങ്ങൾക്ക് അധികാരം തിരിച്ചു തരും. തുമ്മറതദിനാലക്കുമുൽ കറ, ആ ശൈലി നോക്കണം. തുമ്മറതദിന അറബി ഭാഷയിൽ സാധാരണ തുമ്മ എന്ന് പറയുമ്പോൾ ആദ്യം പറഞ്ഞത് കഴിഞ്ഞിട്ട് കുറെ ഗ്യാപ്പ് ഉണ്ടാകും, ആദ്യം പറഞ്ഞത് കഴിഞ്ഞിട്ട് കുറെ ഗ്യാപ്പ് ഉണ്ടാകും. മരിപ്പിച്ചു എന്നിട്ട് ഉടനെ കബറടക്കും. കാരണം മരണം കഴിഞ്ഞാൽ കബറടക്കുന്നതിന്റെ ഇടയിൽ ചിലപ്പോ ഒരു ദിവസോ അര ദിവസോ ഏതാനും മണിക്കൂറുകളൊക്കെ ഉണ്ടാവും. ഉടനെ അതാണ് ഉടനെ. പക്ഷെ സുമ്മയാ പറഞ്ഞതെങ്കിൽ വലിയ ഗ്യാപ്പ് ഉണ്ടാവും. പിന്നെ അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ ഇവരെയൊക്കെ കബറിൽ നിന്ന് വീണ്ടും പുനരെഴുന്നേൽപ്പിക്കുന്നു പറഞ്ഞു മനുഷ്യനെ. കണ്ടോ, അപ്പോ മരണം കഴിഞ്ഞ് പുനരുത്ഥാനത്തിന്റെ ഒരു നീണ്ട ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ സുമ്മ എന്ന് പറഞ്ഞു. എന്നതുപോലെ ഒന്നാം വരവ് വന്നിട്ട് ഇവരെ ആട്ടി പുറത്താക്കി ഇവരെ നിർവീര്യമാക്കി കളഞ്ഞാൽ പിന്നീട് രണ്ടാമത്തെ തിരിച്ചുവരവിന് കാലം പിടിക്കും. ആ തിരിച്ചുവരവാണ് ഇപ്പോൾ വന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി എന്തായിരിക്കും അനന്തര ഫലം കേൾക്കുക. പിന്നീട് ഒരു തവണയും കൂടെ നിങ്ങൾക്ക് നാം അവർക്കുമേൽ തിരിച്ചുവരവ് നൽകും. ആർക്കുമേൽ? മുസ്ലിമീങ്ങൾക്ക് നേരിൽ മേലിൽ നിങ്ങൾക്ക് നാം തിരിച്ചുവരവ് നൽകും എന്ന് പറയുന്നു. അല്ലാഹു പറയാണ് ഇസ്രായേലിനോടാ പറയുന്നു. എന്താണ്? സ്ഥിതി വിശേഷങ്ങൾ മാറും, നിങ്ങൾ ശക്തരായി വരും, മുസ്ലിമീങ്ങളെ അടിച്ചമർത്തപ്പെടുന്ന ഒരവസ്ഥ വരും. കാരണം മുസ്ലിമീങ്ങൾ തകരുമ്പം അവർക്ക് ഒരു പരീക്ഷണം എന്നോണം അങ്ങനെ വരും. അള്ളാഹുവിന്റെ മൻഹജിൽ നിന്ന്, അള്ളാഹുവിന്റെ നിയമത്തിൽ നിന്നും, അള്ളാഹുവിന്റെ നിയമ സംഹിതയിൽ നിന്നും അവർ മാറി ചലിക്കുമ്പോൾ അവർക്ക് അള്ളാഹുവിന്റെ പരീക്ഷണം നൽകും. അപ്പോൾ വീണ്ടും എന്തു ചെയ്യും? ജൂതന്മാർ മുസ്ലിമീങ്ങൾക്ക് മേൽ കയ്യേറ്റം നേടും. അങ്ങനെ അവർ ജൂതരാഷ്ട്രം പണിയും. അപ്പോഴല്ലേ അത് പൂർത്തിയാവുക. ജൂതരാഷ്ട്രം പണിയുക എന്ന് തന്നെയാണോ ഇതിനർത്ഥം? അങ്ങനെയൊക്കെ എന്താ വെക്കാൻ കാരണം പറയട്ടെ. ജൂതരാഷ്ട്രം നൽകും എന്ന് പറയാൻ കാരണം, ഇപ്പൊ ഇവര് 10 കുടുംബം ഒരു സ്ഥലത്ത്, 25 കുടുംബം ഒരു സ്ഥലത്ത്, 100 കുടുംബം ഒരു സ്ഥലത്ത്, ഇങ്ങനെയൊക്കെ ഉള്ളത്. ലക്ഷക്കണക്കിന് ആളുകളുണ്ട് ജൂതന്മാർ. ഈ ജൂതന്മാർ എല്ലാവരും ഒരു സ്ഥലത്തേക്ക് ഇങ്ങോട്ട് വരും. ധാരാളം ആൾബലവും സാമ്പത്തിക ബലവും നൽകി നിങ്ങളെ നാം സഹായിക്കും. ജൂതന്മാരോടാണ് ഇന്ന് ലോകത്ത് ഏറ്റവും വലിയ പണക്കാരാരാണ്? ജൂതന്മാരാണ്. ഏറ്റവും വലിയ ബിസിനസ്സുകാരാരാണ്? ജൂതന്മാരാണ്. അറേബ്യൻ നാടുകളിൽ പോലും ഏറ്റവും നല്ല സ്കെയില് ശമ്പളമുള്ള, ശമ്പള സ്കെയിൽ ഏറ്റവും ഉയർന്ന ആൾ ആരായിരിക്കും? കീ പോസ്റ്റിലുള്ള എല്ലാ ആളുകളും ജോലിക്കാരും ജൂതന്മാരായിരിക്കും. സമ്പത്തും മക്കളും അവർക്ക് കൊടുക്കും. എന്ന് പറഞ്ഞാൽ ആൾബലവും ഉണ്ടാവും, അതുപോലെ തന്നെ സാമ്പത്തിക ബലവും ഉണ്ടാകും. മാത്രമല്ല നിങ്ങൾക്ക് നാം നൽകും, നിങ്ങൾക്ക് നാം നൽകും, നിങ്ങൾക്കനുസരിച്ച് ചൂളം വിളിക്കുന്ന ധാരാളം ആളുകളെ നൽകും. നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി ഒച്ച വെക്കുന്ന, നിങ്ങളുടെ പക്ഷത്തു നിന്ന് സംസാരിക്കാൻ എത്ര രാഷ്ട്രങ്ങളാ ഉള്ളത് നോക്കൂ. നിങ്ങൾ ഐക്യരാഷ്ട്രസഭ മിണ്ടുന്നില്ല, എന്തെല്ലാം വിഷമങ്ങളാണ്. ഞാൻ പറയുന്നത് ഇതൊരു പ്രവചനമായി പറയുമ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾ അത്ഭുതപ്പെടരുത്. മുത്തുനബിയുടെ ഹദീസ് ഞാൻ വായിക്കാൻ പോകുന്നു, അതോടുകൂടെ ഇതൊക്കെ നമുക്ക് തീരും, ഇതിലുള്ള സംശയങ്ങളൊക്കെ തീരും. അങ്ങനെ നടക്കുവോ നടക്കൂലേ? മുത്തുനബി തീർത്തിങ് പറയാം. എന്നാൽ ഈ ആയത്തിന്റെ സ്വഭാവം കാണുമ്പോൾ, ഇങ്ങനെ ഇതിനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ട്, ആശ്വസിക്കാൻ വകയുണ്ട് എന്ന് പണ്ഡിതന്മാർ കൃത്യമായി എഴുതി വെക്കുന്നത് കാണാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മൊത്തത്തിൽ ഇവർ സ്വന്തമായിട്ട് ദുർബലരാണ്. പിന്നെന്താ ചെയ്യുക? ജനങ്ങളെ ഭാഗത്തു നിന്ന് ഇവർക്ക് ചൂളം വിളിക്കാൻ കുറെ ആളുണ്ടാകും, ഇവരെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആളുണ്ടാകും, പിന്നെ നല്ല പൈസയുണ്ടാകും, നല്ല ആൾബലം ഇവർക്ക് ഇങ്ങനെ പിന്തുണ വഴിയിൽ കിട്ടും, അവർക്ക് തന്നെ സ്വന്തം കുട്ടികളും മക്കളും ഒക്കെ ഉണ്ടാകും, ധാരാളം ജനസംഖ്യയുണ്ട്, അതൊക്കെ ശരിയാണ്. എന്നിട്ട് ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ എത്തുന്ന സമയത്താണ്
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ പറയുന്നത് രണ്ടാമത്തതിന്റെ സമയം എത്തുന്നത് അപ്പോഴായിരിക്കും. രണ്ടാമത്തതിന്റെ സമയം കൃത്യമായി എത്തുന്നത് അപ്പോൾ തന്നെയായിരിക്കും. ആ രണ്ടാമത്തതിന്റെ സമയം എത്തുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അല്ലാഹു തആല തൊട്ട് ഉടനെ അല്ലാഹു തആല പറയുന്നു, ഇൻ അഹ്സൻതും അഹ്സൻതും ലിഅൻഫുസികും, നിങ്ങൾ നേരെ നിന്നാൽ നിങ്ങളുടെ തടിക്ക് നന്ന്. എന്താണ് ആ പ്രയോഗം നോക്ക് നിങ്ങൾ, ഇൻ അഹ്സൻതും അഹ്സൻതും ലിനഫ്സികും, നിങ്ങൾ നേരെ നിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ നേരെ നിൽക്കുന്നതിന്റെ ഗുണം നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾ നേരെ നിന്നാൽ നിങ്ങൾ നേരെ നിൽക്കുന്നതിന്റെ ഗുണം നിങ്ങൾക്ക് തന്നെയാണ്. നമ്മളോടൊക്കെ മാതാപിതാക്കൾ സാധാരണ നമ്മൾ ഉമ്മയും ബാപ്പയും ഒക്കെ പറയാറുണ്ട്, നല്ലൽക്കാണെങ്കിൽ നല്ല നിലക്കാണെങ്കിൽ അതിന്റെ ഗുണം നിനക്ക് തന്നെ, അല്ലെങ്കിൽ അതിന്റെ കോട്ടവും നിനക്ക് തന്നെ. അപ്പൊ ഈ നഹ്സൻതും അഹ്സൻതും ലിഅൻഫുസികും, നിങ്ങൾ നേരെ നിന്നാൽ അതിന്റെ ഗുണം നിങ്ങൾക്കാണ്. ഈ നസഅത്തും, നിങ്ങൾ അധികാരമുണ്ടെന്ന് കരുതി രണ്ടാമത് തിരിച്ചു വരുമ്പോൾ, ഇപ്പം ജൂതന്മാർ തിരിച്ചു വന്നിരിക്കുന്ന ഈ കരുത്തും ശക്തിയൊക്കെ കാണുമ്പോഴേ നിങ്ങൾ വൈ നസഅത്തും സമ്മാടിത്തം കാട്ടാൻ ഒരുങ്ങുകയാണെങ്കിൽ പലഹ, നിങ്ങൾ വേണ്ടാത്തരം കാട്ടിയാൽ പലഹ, അതിന്റെ കോട്ടവും നിങ്ങൾക്ക് തന്നെയായിരിക്കും. യാതൊരു സംശയവും വേണ്ട, അത് വേറൊരാൾക്ക് അത് ഏറ്റെടുക്കാൻ പറ്റില്ല. അങ്ങനെ അവസാനത്തതിന്റെ സമയമായാൽ, രണ്ട് കുഴപ്പമുണ്ടാക്കുന്ന പറഞ്ഞു, ഒരു കുഴപ്പമുണ്ടാക്കിയത് പറഞ്ഞു, രണ്ടാം കുഴപ്പം ഏതാണ്? രണ്ടാമത് ഇവർക്ക് അധികാരം കൊടുക്കുമ്പോഴാണ് ഒരു കുഴപ്പമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ, ജൂതരാഷ്ട്രം ബാൽഫർ കരാറ് ഒരു പിന്തുണ, ബാൽഫർ കരാറിന്റെ പിന്തുണയില് ഇവർ ജൂതരാഷ്ട്രം പണിതു. ജൂതരാഷ്ട്രം പണിതിട്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പിന്നെ ഇവിടെ നിന്നിങ്ങോട്ട് അവിടെ നിന്നിങ്ങോട്ട് നോക്കിയാൽ എന്നും പ്രയാസങ്ങൾ തന്നെയല്ലേ, പ്രശ്നങ്ങൾ തന്നെയല്ലേ. അങ്ങനെ നിങ്ങൾ എപ്പോഴാണോ പിടുത്തം വിടുക, രണ്ടാമത്തെ കുഴപ്പത്തിന്റെ സമയം വരുമ്പോൾ, നിങ്ങൾ മുസ്ലിമീങ്ങൾ ആക്രമിക്കാൻ തുടങ്ങുമ്പോൾ, ഫലസ്തീനികൾ ആക്രമിക്കാൻ തുടങ്ങുമ്പോൾ, തീർച്ചയായിട്ടും അന്ന് നിങ്ങളെ കൈകാര്യം ചെയ്തിരിക്കും, യാതൊരു സംശയവും വേണ്ട. അന്ന് മുസ്ലിമീങ്ങൾ നിങ്ങളെ ജയിച്ചടക്കും രണ്ടാമത്തതിന്റെ സമയമാകുമ്പോൾ. എന്തിനാണത്? നിങ്ങളുടെ മുഖം കെടുത്തി കളയാ. നിങ്ങൾ ആരുമല്ല, നീ ഒരു കോപ്പിലെ വല്യേട്ടനും അല്ല എന്ന് ഇസ്രായേലിനോട് പറയും പടച്ചോ. മുസ്ലിമീങ്ങൾ നിങ്ങളുടെ മുഖം കെടുത്താൻ വേണ്ടി മുസ്ലിമീങ്ങൾ നിങ്ങളുടെ പേരിൽ ആധിപത്യം നേടും അന്ന്. അതാ ഞാൻ പറയുന്നത്, മുസ്ലിമീങ്ങൾക്ക് ആ സമയം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ബൈത്തുൽ മുഖദ്സ് മുസ്ലിമീങ്ങളുടെ കയ്യിൽ വരും, യാതൊരു സംശയവും വേണ്ട. ഇനി തുടർന്നുള്ള പറയുന്നത് നോക്ക്, വലിയ ദുഹുലുൽ മസ്ജിദ, ഒന്ന് നിങ്ങളെ മുഖം കെടുത്തിക്കളയാൻ, നിങ്ങളെ ദുഃഖിപ്പിക്കാൻ, പരാജയത്തിന്റെ രുചി അറിഞ്ഞ് നിങ്ങൾ വേദനിക്കണം. പാവപ്പെട്ട ഫലസ്തീനികളെ നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചതല്ലേ, സ്വയം വേദന അറിയട്ടെ. രണ്ട്, വലിയ ദുഹുലുൽ മസ്ജിദ, ഇവർക്ക് പള്ളിയിൽ പ്രവേശിക്കാനൊക്കണം. ആർക്ക്? പാവപ്പെട്ട ഫലസ്തീനികൾക്ക്. മുസ്ലിമീങ്ങൾക്ക് അവരുടെ രണ്ടാം കിബിലയായിരുന്ന ബൈത്തുൽ മുഖദ്ദസിൽ കയറി നിസ്കരിക്കാൻ പറ്റണം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ബൈത്തുൽ മുഖദ്ദസ് സന്ദർശിക്കാൻ പോകുമ്പോൾ ഫലസ്തീനികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ വന്ന്, ക്യാൻസർ രോഗിയായ 45 വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞ ഒരു വേദന ഞാൻ ഓർത്തു പോവുകയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങളെല്ലാവരും ഉണ്ട്, ഞങ്ങളോട് പറയുകയാണ്. എന്താ പറഞ്ഞത്? നിങ്ങള് ഇന്ത്യയിൽ നിന്ന് വന്നു, ഈ ചെറുപ്പക്കാരായ നിങ്ങൾക്കൊക്കെ ഞങ്ങളുടെ നാട്ടിലുള്ള ബൈത്തുൽ മുഖദ്ദസിൽ കയറി നിസ്കരിക്കാൻ പറ്റി. എനിക്ക് 45 വയസ്സേ ആയുള്ളൂ, ഞാൻ ക്യാൻസർ രോഗിയാണ്. 60 വയസ്സ് കഴിയാതെ ഫലസ്തീനിലെ മുസ്ലിമീങ്ങളെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് കയറാൻ ജൂതന്മാർ സമ്മതിക്കൂല. അതുകൊണ്ട് മരിക്കുന്നതിന്റെ മുമ്പ് ബൈത്തുൽ മുഖദ്ദസിൽ കയറി ഒന്ന് നിസ്കരിക്കാൻ പൂതിയുണ്ട്, അതിനുവേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്ന് ആ ഫലസ്തീനി ചെറുപ്പക്കാരൻ പറയുകയാണ്. ഞങ്ങളുടെ വണ്ടി ഓടിച്ചിരുന്ന ഫലസ്തീനി ആ ഡ്രൈവർ അദ്ദേഹത്തിന്റെ കുപ്പായ കൈ ഇറക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു തന്നു. അദ്ദേഹത്തിന്റെ ആ മസില്, കൈയിന്റെ മസില് മുഴുവനായി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവിടെ ഒരു വലിയ കുഴിയാവുള്ളത് ഒരു ജൂതന്റെ വെടി കൊണ്ടതാണത്രേ. അദ്ദേഹം കാണിച്ചു തരാണ്, തുളഞ്ഞ് ശരിക്കൊരു മാങ്ങ അങ്ങോട്ട് വെക്കാൻ പറ്റുന്ന രൂപത്തിൽ, ഒരു മാമ്പഴം അങ്ങോട്ട് വെക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു വലിയ പൊത്ത്, ഒരു ദ്വാരാണ് കാണുന്നത് കയ്യില്.
ഞാൻ പറഞ്ഞു വരുന്നത് ഈ ക്രൂരതകളൊക്കെ ഇവർ ചെയ്തു കൂട്ടിയതല്ലേ. അപ്പൊ എന്ത് ചെയ്യണം? ഇവരെയും വേദനിപ്പിക്കണം. ഖുർആൻ പറഞ്ഞതാണ് വലിയ ദുഹുലുൽ മസ്ജിദ. എന്നിട്ട് മുസ്ലിമീങ്ങൾക്ക് പള്ളിയിൽ കയറാൻ പറ്റണം, മസ്ജിദുൽ അഖ്സയിൽ കയറാൻ പറ്റണം. അന്ന് അവർ കയറിയതുപോലെ, ആദ്യ തവണ അവർ കയറിയതുപോലെ അവർക്ക് കയറാൻ പറ്റണം. ആദ്യ തവണ അവർ കയറിയതുപോലെ അവർക്ക് കയറാൻ പറ്റണം എന്നാണ് മുസ്ലിമീങ്ങൾ കയറിയത്. മുസ്ലിമീങ്ങള് ബൈത്തുൽ മുഖദ്ദസിൽ കയറി എന്ന് പറഞ്ഞാൽ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കയറിയിരുന്നു. അതുപോലെ പിൽക്കാലത്ത് നിങ്ങൾ കുഴപ്പമുണ്ടാക്കുമ്പം വീണ്ടും മുസ്ലിമീങ്ങൾക്ക് ബൈത്തുൽ മുഖദ്ദസിൽ കയറാനുള്ള ഒരു അവസരം അള്ളാഹു നൽകും തീർച്ചയായും. കണ്ടോ അവിടെ എന്തെല്ലാം പറഞ്ഞത്? ആ കയറ്റം കയറിയത് ഉമർ റളിയല്ലാഹു അൻഹു ആണ്. അന്ന് ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിച്ചത് ഇവരുടെ കയ്യിൽ നിന്നല്ല, റോമക്കാരായ മസീഹിങ്ങളുടെ കയ്യിൽ നിന്നായിരുന്നു അന്ന് മോചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെ ദുഃഖിപ്പിക്കുന്നതുമായിട്ട് അതിന് ബന്ധമല്ല. പക്ഷെ രണ്ടാം കയറ്റത്തിലാണ് ഇവർക്ക് ദുഃഖം വരിക. അപ്പൊ അതുകൊണ്ട് വലിയ ദുഹുലുൽ മസ്ജിദ കമാ ദഹലൂഹു അവ്വലമ, അതിനെ പിറകിലേക്ക് വെച്ച് നോക്കൂ നിങ്ങൾ ഇതിനൊക്കെ സൗന്ദര്യം എത്രമാത്രമാണ്. എന്നിട്ട് വലിയുതബ്ബിറു, മുസ്ലിമീങ്ങളെ തല്ലിത്തകർക്കും. മാ അലൌ തത്ബീറ, ഇവർ കെട്ടിപ്പൊക്കിയതിനെ മുഴുവനും തല്ലിത്തകർത്തു തരിപ്പണം. ഞാൻ പറഞ്ഞത് ഇസ്രായേൽ തകർക്കപ്പെടും. അവിടെയും ശരിക്കും പറയേണ്ടത് എങ്ങനെ, ഇതുവരെ വന്ന ശൈലി അനുസരിച്ച് പറയേണ്ടത്, നിങ്ങളുടെ മുഖം കെടുത്താണ് നിങ്ങൾ നിങ്ങൾ എന്നാണ് ഇതുവരെ ദൂതന്മാരോട് പറഞ്ഞു. അപ്പൊ ഇവിടെ പറയേണ്ടത് എന്താ? വലിയ എന്നാണ് ശരിക്കും പറയേണ്ടത്. അല്ല, മാ അലൗത്തും തത്ബീറ, നിങ്ങൾ കെട്ടിപ്പൊക്കിയതിനൊക്കെ അവർ പൊടിച്ചടക്കാണ്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞില്ല അവർ കെട്ടിപ്പൊക്കിയത്? കാരണം ജൂതന്മാര് മാത്രമല്ല അത് പൊട്ടി കെട്ടിപ്പൊക്കിയത്, ഇസ്രായേൽ രാഷ്ട്രത്തിലെ പുരോഗതിക്ക് കാരണം ഏതാണ്? അവരെ പിന്തുണക്കുന്ന ഐക്യരാഷ്ട്രസഭയടക്കമുള്ള എല്ലാ ആളുകളുമാണ്. അപ്പൊ പലരുടെ പിന്തുണയാൽ കെട്ടിപ്പൊക്കിയത്, അവരൊറ്റക്ക് എന്ന് പറഞ്ഞു, ഇവിടെ മനുഷ്യർ കെട്ടിപ്പൊക്കിയത്. ആ ശൈലി നോക്ക് നിങ്ങൾ, വലിയുത്തബ്ബിറു മാലൗത്തും തത്ബീറ എന്ന് പറയേണ്ടതിന് പകരം വലിയുത്തബ്ബിറു മാലൗ തത്ബീറ എന്നാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയാണ്, തീർച്ചയാണ് എല്ലാ കഴിവുകളും നശിക്കും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല, വെറുതെ പറയുകയാണ് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ പറഞ്ഞത് ഖുർആൻ പണ്ഡിതന്മാരിൽ ഈ രൂപത്തിൽ ഇതിനെ വ്യാഖ്യാനിച്ചവർ ഇങ്ങോട്ട് തന്നെ ഇതിനെ ഈ ഒരു രൂപത്തിൽ വ്യാഖ്യാനിച്ചത് എന്തിനാണ്? തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇസ്രായേൽ തകരുന്ന അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് വരാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ആ ഭാഗം നമ്മോട്ട് വായിക്കാം. ഇത് സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസാണ്. ഈ ഹദീസോട് കൂടെ ഒക്കെ വിഷയം തീരുമാനമാകും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താ പറഞ്ഞു? സ്വഹീഹ് മുസ്ലിമിലെ ഹദീസ്, ലാ തഖൂമു സാഅ, ഖിയാമത്ത് നാൾ ഉണ്ടാകൂല. മുസ്ലിങ്ങൾ ജൂതരോട് പോരാടുന്നതുവരെ, മുസ്ലിമീങ്ങൾ ജൂതന്മാരുമായിട്ട് പോരാടാതെ ഖിയാമത്ത് നാൾ ഉണ്ടാവില്ല. പോരാട്ടപ്പോഴും നടക്കുന്നുണ്ടല്ലോ. ശരിക്ക് ജൂതന്മാർ ചെയ്യുന്നത് യുദ്ധമാണ്, അതേസമയം പലസ്തീനികൾ നടത്തുന്നത് പോരാട്ടമാണ്. ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഏതായാലും പോരാട്ടം നടക്കുന്നുണ്ട്. പോരാട്ടം മാത്രമല്ല നബി തങ്ങൾ പറഞ്ഞു, മുസ്ലിമീങ്ങൾ ജൂതന്മാരോട് പോരാടുന്നത് വരെ ഖിയാമത്ത് നാൾ സംഭവിക്കൂല. അങ്ങനെ ഫയ്യഖ്തുലുഹുമുൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങൾ അവരെ കൊന്നുകളയും. അത് നമുക്ക് ബോധ്യപ്പെടണം. മുസ്ലിമീങ്ങൾ അവരെ കൊന്നുകളയും. എത്രത്തോളം പേടിച്ചരണ്ട്? ഹത്താ യഖ്തബി അൽ യഹൂദിയു, ജൂതൻ പോയി ഒളിക്കൂ, തെരഞ്ഞു പിടിച്ച് ജൂതനെ കൊല്ലുമ്പോ ഈ കാണിച്ച ക്രൂരതകൾക്കൊക്കെ അക്കമിട്ട് മറുപടി കൊടുക്കും മുസ്ലിമീങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോ ജൂതന്മാര് പോയി ഒളിക്കും. മിൻ വറാഇൽ ഹജർ, കല്ലിന്റെ പൊത്തിൽ പോയി ഒളിക്കും, കല്ലിന്റെ ബാക്കിൽ മറഞ്ഞു നിൽക്കും. അതുപോലെ തന്നെ വേറെ ഹദീസിലുണ്ട്, ഹായിത്തിന്റെ എന്ന് പറഞ്ഞാൽ ചുമരിന്റെ മതിലിന്റെ പിന്നിൽ ഒളിക്കും. വശജർ, മരത്തിന്റെ പിന്നിൽ ഒളിക്കും. യഖൂലുൽ ഹജറു വശജർ, അപ്പോൾ ആ കല്ലും മരവും വിളിച്ചു പറയും. ജൂതൻ അതിന്റെ മറവിൽ ഒളിച്ചു നിൽക്കുകയാണ്. ആയുധമേന്തി വരുന്ന ഈ
ഫലസ്തീനിയെ കാണുമ്പോൾ, മുസ്ലിമിനെ കാണുമ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ കല്ലും മരവും വിളിച്ചു പറയും. മുത്തുനബി പറയാണ്, യാ മുസ്ലിം, യാ അബ്ദുല്ലാഹ്, മുസ്ലിമേ, അല്ലാഹുവിന്റെ അടിമയായ മുസ്ലിമായ മനുഷ്യ, ഹാദാ യഹൂദിയുൻ ഖൽഫി, ഹാദാ യഹൂദിയുൻ ഖൽഫി, ഇതാ ഒരു യഹൂദി ഖൽഫി എന്റെ പിറകിൽ അഭയം തേടിയിരിക്കുന്നു, നിന്റെ അക്രമത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് വാ വാ ഫതഅൽ, സമയങ്ങളെയല്ല, വേഗം വന്നിട്ട് ഫഖ്തുൽ, ഈ ദൂതനെ നീ ശരിപ്പെടുത്തി കളയണം. ഇത് വിളിച്ചു പറയുന്നു. എല്ലാ കല്ലും മുള്ളും ഇവർ ഒളിച്ചു നിൽക്കുന്ന മതിലും ബിൽഡിങ്ങും എല്ലാം അത് വിളിച്ചു പറയുന്നു. അത് ജൂതന്മാര് നട്ടു വളർത്തി അവരുടെ സംരക്ഷണത്തിനായി നട്ടു വളർത്തുന്ന മരമായിരിക്കും. അത് മാത്രം പറയൂല. ഇസ്രായേലിൽ പോയി നോക്കൂ, കർക്കദ് വൃക്ഷം നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് പോയി നോക്കിയാൽ കാണാം, മുള്ളിൻ വൃക്ഷങ്ങൾ കൂടാരമായി നിൽക്കണം, ഒളിച്ചു നിൽക്കാൻ നല്ല പാകവുമുണ്ട്. അതൊക്കെ ശരിക്ക് പോയി കണ്ടവർക്ക്, ഒരു കുതിസയാത്ര നടത്തിയവർക്ക് ഇതൊക്കെ ശരിക്കും ബോധ്യപ്പെടും. അതൊക്കെ വളർന്നു വരികയാണ്. കാരണം ഇവർക്ക് ആകെ അഭയം കൊടുക്കുന്നത് അവിടെയായിരിക്കും, അഭയം കൊടുക്കുന്ന മരം അതായിരിക്കും. അല്ലാത്തതൊക്കെ വിളിച്ചു പറയും. അവിടെ വെച്ചാണെങ്കിലോ മുത്തുനബി ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് കറക്കിന്റെ മുരട്ടിൽ എല്ലാവരും ഇവരെ തിരയുകയും ചെയ്യും. അപ്പൊ വിടൂല, കർക്കദ് മരമല്ലാത്തതൊക്കെ വിളിച്ചു പറയുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയട്ടെ, എന്തിനാണ് ജൂതരാഷ്ട്രം പണിതത്? ഈ ആശയത്തിലേക്കാണ് ഇനി നമ്മൾ വരേണ്ടത്. എന്തിനാ ജൂതരാഷ്ട്രം പണിതത്? ഇവർക്ക് അപമാനവും ഇവർക്ക് വഷളത്തരവും നൽകാൻ വേണ്ടി, ദൈന്യതയും നൽകാൻ വേണ്ടി ഇവരെ പല ഭാഗത്താക്കിയിട്ട്, ഫസാദ് കുറക്കാൻ വേണ്ടി, ഇവരുടെ ആക്രമണങ്ങളും കുഴപ്പങ്ങളും കുറക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇനി പിൽക്കാലത്ത് രണ്ടാമത്തെ കുഴപ്പമുണ്ടാക്കുന്ന സമയമാകുമ്പം ഇവരെ ഒന്നടങ്കം നശിപ്പിക്കണം. ഒന്നടങ്കം നശിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇത് മുഴുവൻ ഒരു പാത്രത്തിൽ വരണം. ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിൽ വരുമ്പോഴല്ലേ ആ പാത്രം എടുത്ത് അങ്ങ് തൂത്തുകളയാൻ പറ്റുള്ളൂ. അതിനാണ് ഇസ്രായേൽ രാഷ്ട്രം പണിയുന്നത്. എന്തുകൊണ്ട്? സൂറത്തുൽ ഇസ്രായേൽ ഞാൻ ഓതിയ ഈ ആയത്തുണ്ടല്ലോ, രണ്ടാം ദുരന്തം, രണ്ടാം അക്രമത്തിന്റെ സമയമാകുമ്പോൾ, രണ്ടാം കുഴപ്പത്തിന്റെ സമയമാകുമ്പോൾ എന്ന് ഖുർആൻ പറഞ്ഞത് ഇദാ ജാഅ വഅദുൽ ആഖിറ എന്നാണ് അല്ലേ. രണ്ടാം കുഴപ്പത്തിന്റെ സമയമാകുമ്പോൾ, സാനിയ എന്നല്ല പറഞ്ഞത്, ഊലാഹുമാ എന്ന് പറഞ്ഞ സ്ത്രീക്ക് സാനിയ എന്നാണ് പറയേണ്ടത്. പക്ഷേ രണ്ടാം കുഴപ്പത്തിന്റെ സമയമാകുമ്പോൾ ആഖിറ, കാരണം അത് അവസാനത്തെ കുഴപ്പം, പിന്നെ ജൂതന്മാർ കുഴപ്പമുണ്ടാക്കില്ല. അപ്പൊ അതിന്റെ സമയമാകുമ്പോൾ ഇതെവിടെയാ പറയുന്നത്? സൂറത്തുൽ ഇസ്രായിൽ തന്നെ. ഇവിടെ അല്ലാഹിറാനാ പ്രയോഗിച്ചത്, അതേ പ്രയോഗം തന്നെ സൂറത്തുൽ ഇസ്രായിൽ കുറച്ച് ചെല്ലുമ്പോ, അപ്പുറത്ത് ചെല്ലുമ്പോ കാണും. നമ്മളത് പരലോകമാണെന്ന് ചിലപ്പോൾ ധരിച്ചു പോകും. അങ്ങനെയല്ല, വഖുൽനാ മിൻ ബഅദിഹി ലിബനീ ഇസ്രായീൽ, മൂസ നബിക്ക് ശേഷം ഇസ്രായേലിയരോട് നാം പറഞ്ഞു, ഉസ്കുനുൽ അർള, നിങ്ങൾ ഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് താമസം നടന്നോളൂ, എല്ലായിടത്തും പോയി പാർത്തുകൊള്ളൂ, ഭൂമിയിൽ പാർത്തുകൊള്ളുക മൊത്തത്തില്. അങ്ങനെയാണ് ഇവരെ വെട്ടിയെറിഞ്ഞത്. അതാണ് വേറൊരായത്തിൽ കത്തായനാഹും ചില്ലറിയുമ്മ, ഇവരെ ഭൂമിയിൽ കഷ്ണം വെട്ടിയെറിഞ്ഞു, ചെറിയ ചെറിയ സംഘങ്ങളായി നമ്മൾ കഷ്ണം വെട്ടിയെറിഞ്ഞു എന്നാണ് ഖുർആൻ പ്രയോഗിച്ചത്. കത്തായനാഹും ചില്ലറിയുമ്മ. എന്നിട്ട് അല്ല പറയാണ്, ഈ രണ്ടാം കുഴപ്പത്തിന്റെ സമയം അടുക്കുമ്പോ, വരെ നശിപ്പിക്കാൻ വേണ്ടി ഉള്ള ആ സമയം അടുക്കുമ്പോൾ, രണ്ടാം കുഴപ്പത്തിന്റെ സമയം വരുമ്പോൾ, ഇവരെ നാം ഒരു സ്ഥലത്തേക്ക് ഒരുമിച്ച് കൂട്ടും, ഇവരെ നാം ഒരു സ്ഥലത്തേക്ക് വലിച്ചെടുപ്പിക്കും. ഏകദേശം ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള ജൂത കുടുംബങ്ങൾ കയറി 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 ഇപ്പോൾ ഇസ്രായേൽ രാഷ്ട്രത്തിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. പൂർത്തിയായിട്ടില്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ അങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, കയറ്റണം. കാരണം ഇതെല്ലാം കൂടെ പടച്ചോനൊരു പിടുത്തം പിടിക്കാണ്ട് അതിന് ഒരുമിച്ചൊരു പാത്രത്തിലാകണം. ഇതാണ് സത്യം, ഇതാണ് സത്യം. ഒരു തർക്കവും എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ കാര്യത്തിലില്ല. അപ്പൊ ഈ ജൂതന്മാർക്ക് ദൈന്യതയാണ്, വഷളത്തരമാണ്, അപമാനമാണ്. എന്തെങ്ങനെയാ പറയാ, ഏറ്റവും നല്ല സ്കെയിൽ ശമ്പളമുള്ളവർ, ശമ്പള സ്കെയിൽ ഏറ്റവും ഉയർന്നവർ അവരല്ലേ? ഏറ്റവും ഉയർന്ന കീ പോസ്റ്റിലൊക്കെ പലപ്പോഴും പല കമ്പനികളിലും അവരല്ലേ? എന്താ പൈസ ഉണ്ടായിരുന്നു, എന്താ ആരോഗ്യം ഉണ്ടായിരുന്നു? അഞ്ചു പൈസന്റെ ധൈര്യമല്ലെങ്കിൽ കോടിപതിയായിട്ട് കാര്യമുണ്ടായി.
ധൈര്യ വേണ്ടത്. പിന്നെയോ ജൂതൻ ജൂതനെ അല്ലാതെ വിശ്വസിക്കില്ല, അതാണ് ഇവർക്കുള്ള കുഴപ്പം. വേറൊരാളും വിശ്വസിക്കില്ല, അതല്ലേ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പരാജയം. എനിക്ക് എന്നെ മാത്രമേ വിശ്വാസമുള്ളൂ എന്ന് കണ്ടാൽ ഞാൻ വേറൊരാളെ വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കും, വേറൊരാളെ കൂടെ യാത്ര ചെയ്യാൻ എനിക്ക് ധൈര്യം വരുമോ, വേറൊരാളുടെ കൂടെ ഉറങ്ങാൻ എനിക്ക് ധൈര്യം വരുമോ, ഞാനല്ലാത്തവരൊക്കെ ഞാൻ പേടിച്ചാൽ എന്നെ മാത്രമേ എനിക്ക് വിശ്വാസമുള്ളൂ, എന്റെ ആളുകളെ മാത്രമേ വിശ്വാസമുള്ളൂ എന്ന് വന്നാൽ പിന്നെ എന്റെ സ്ഥിതി എന്താ? കാണുന്നവരൊക്കെ ഞാൻ സംശയിച്ചാൽ അത് തന്നെയാണ് ജൂതന്റെ പേരിലുള്ള ജൂതന്റെ മേലിലുള്ള വില്ലത്തും മസ്കനത്തും. ഖുർആനത് പറഞ്ഞു അത് അവർക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ടതാണോ, പേടിത്തൊണ്ടന്മാരാണോ, അവർ മരണത്തെ ഭയപ്പെടുന്നവരാണ്, അതൊക്കെ ഖുർആനിൽ പലയിടത്തായി പറഞ്ഞു പോയിട്ടുണ്ട്. ഏതായാലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സമയം വൈകി, ഇന്ന് തുടങ്ങാൻ വൈകിയതുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കാനും അല്പം വൈകിപ്പോയതാണ്. നാളെ മുതൽ ഇൻഷാ അല്ലാ നമ്മൾ കൃത്യമായിട്ട് 5 മണിക്ക് പരിപാടി ആരംഭിക്കും, 6 മണിക്ക് അവസാനിപ്പിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞു വന്നത് ഈ സൂറത്തുൽ ഇസ്രായിലിന്റെ ഇസ്രായേലിലെ ആയത്തുകളുടെ സൂചന പ്രകാരവും അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരസ്യമായ പ്രഖ്യാപനം അനുസരിച്ചും ജൂതന്മാർക്ക് ഒരു നിക്കക്കള്ളിയില്ലാതെ അവർ വലയുന്ന ഒരു ഘട്ടം വരുന്നുണ്ടെന്ന് തന്നെയാണ്. അതിനുവേണ്ടിയാണ് ഈ അടുപ്പിച്ചു കൂട്ടൽ. അപ്പൊ ബാൽഫർ കരാറുണ്ടായത് അത് മോശമാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനമാണ്, എല്ലാം നടക്കുന്ന അള്ളാഹുവിന്റെ തീരുമാനമാണല്ലോ. പക്ഷെ അതിനൊക്കെ അതിന്റെയൊക്കെ പിന്നിൽ ചില കാരണങ്ങളുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ചിരിക്കാൻ വക നൽകുന്നുണ്ട്, ചിരിക്കാൻ. അല്പം കഴിഞ്ഞാലും തീർച്ചയായിട്ടും ജൂതൻ രാഷ്ട്രം തകരും. ജൂതരാഷ്ട്രത്തിന്റെ വമ്പ അവസാനിക്കുന്ന ഒരു ദിവസം വരുന്നുണ്ട് എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഞാൻ തൽക്കാലം അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പലരും എന്റെ PM വന്നിട്ടും മറ്റുമൊക്കെ പല രൂപത്തിലുള്ള നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചിലര് ഖുർആൻ പഠനവേദിയാകുമ്പോൾ ഏതെങ്കിലും ഒരു സൂറത്ത് യാസീൻ സൂറ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്, അൽകഹഫ് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്, വാഖിയ സൂറത്ത് വളരെ മുമ്പ് ചർച്ച ചെയ്തതായിരുന്നു അത് വീണ്ടും ഒന്ന് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട് ഒക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ തന്നെ നിസ്കാരത്തിൽ എപ്പോഴും ഓതുന്ന ഈ താഴെ ഭാഗത്തുള്ള ചെറിയ സൂറത്തുകൾ വല്ലയിൽ ഇതോ ഉസ്താദൊന്ന് ചർച്ച ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞു. ഞാന് ആദ്യത്തെ പ്രഥമ മുൻഗണന നൽകുന്നത് അതിനാണ്, കാരണം അത് കൂടുതൽ ആളുകൾ പറഞ്ഞതാണ് എന്നല്ല പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ നിസ്കാരത്തിലെപ്പോഴും ഓതുന്നു സൂറത്തുകൾ, അത് സൂറത്തിൽ അയല തൊട്ട് സബ്ബിഹിസ്മറബ്ബിക്കൽ അയല തൊട്ട് തുടങ്ങും. പക്ഷെ അതും തന്നെ പലപ്പോഴും ഓതൂല, വല്ലുഹാവല്ലേലി തൊട്ടായിരിക്കും പലരും ഓതുക. അത്രേ പലർക്കും സാധാരണക്കാർക്കൊക്കെ പലപ്പോഴും മനപ്പാടായിട്ടുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് വല്ലുഹാവല്ലേലി തൊട്ട് താഴോട്ട് നാസ് വരെ ചർച്ച ചെയ്യാം, എന്നിട്ട് പിന്നീട് നമുക്ക് മേലോട്ട് പോകണമെങ്കിൽ അങ്ങനെയാക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സൂറത്ത് യാസീൻ ചർച്ച ചെയ്യാം, സൂറത്തുൽ കഹ്ഫ് ചർച്ച ചെയ്യാം എന്നും ഒരു മണിക്കൂർ സമയം ഇൻഷാ അള്ളാ പരമാവധി ആയത്തുകൾ ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇന്ന് ഇപ്പോഴത്തെ ഒരു വർത്തമാനകാല വിഷയം എന്ന നിലയിൽ ഇത് പറഞ്ഞു എന്ന് മാത്രം. ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും വാട്സാപ്പിൽ ഫേസ്ബുക്കിൽ ഒക്കെ വന്നതാണ്, ജൂത രാഷ്ട്രത്തിലെ ഒരു പത്രപ്രവർത്തകൻ ജൂതരാഷ്ട്രം തകരാൻ പോവുകയാണോ, നമുക്ക് പലസ്തീനികളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല സാമ്പത്തികപരമായ കാരണങ്ങള്, അതുപോലെ തന്നെ പരസ്പരം ഒരുമയില്ലാത്തതുകൊണ്ട് വരുന്ന കാരണങ്ങൾ, ഇങ്ങനെ കുറെ കാരണങ്ങൾ അദ്ദേഹം നിരത്തിയിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പലരും നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഞാൻ പറയുന്നത് ഇതൊന്നും വെറുതെ പറയല്ല, നാളെ മറ്റന്നാൾ നടക്കാൻ പോകുന്ന കാര്യമാണ്. എപ്പോൾ എന്നുള്ളതേ വിഷയമുള്ളൂ. അങ്ങനെ മുസ്ലിമീങ്ങൾ ബൈത്തുൽ മുഖദ്ദസ് സ്വന്താക്കും, മുസ്ലിമീങ്ങൾക്ക് ആരാധിക്കാൻ പറ്റും, ജൂതന്മാരും അവിടെയും ഇവിടെയൊക്കെ ഒളിഞ്ഞു നിൽക്കുന്നവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. അങ്ങനെ നിൽക്കുമ്പോഴേക്ക് ഈസാ നബി അലൈഹിസ്സലാമിന്റെ വരവ്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഈസാ നബി അലൈഹിസ്സലാം വരുന്ന സമയത്ത്, ഇറങ്ങി വരുന്ന സമയത്ത് ബൈത്തുൽ മുഖദ്ദസിൽ അന്നുള്ള ഇമാമ് ഈസാ നബിക്ക് വേണ്ടി ഇഖാമത്ത് കൊടുത്തിട്ടാ വരിക, മുകളിൽ നിന്നിങ്ങോട്ട് ഇറങ്ങുക. ആ ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇമാമ് ഈസാ നബിയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഈസാ നബിന്റെ വരവും കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അത് പിന്നീട് ഖിയാമത്ത് നാളിന്റെ സമയത്തുണ്ടാവുന്ന സംഭവമാണ്. അപ്പൊ ഖിയാമത്ത് നാളിന്റെ മുമ്പ് തന്നെ ഇതിനൊക്കെ ഇവിടെ തീരുമാനമാവും. എന്നിട്ട് കുറച്ചു കാലം മുസ്ലിമീങ്ങൾ സന്തോഷത്തോടെ ഇവിടെ ജീവിക്കും. എന്നിട്ടായി പറയുന്നു, അന്ന് ഈസാ നബിയെ കാണുമ്പോൾ മിഹ്റാബിൽ നിന്നിങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഈസാ നബി അലൈഹിസ്സലാം ആംഗ്യം ചെയ്തു പറയുമെന്നാണ്, അവിടെ തന്നെ നിന്നോളൂ, നിസ്കരിച്ചോളൂ, നിങ്ങൾ തന്നെ നിസ്കരിച്ചോളൂ,
ഖീമത്തിലൊക്കെ സലാ നിങ്ങൾക്ക് നിസ്കരിക്കാൻ വേണ്ടി അപ്പോൾ ഇഖാമത്ത് കൊടുത്തത് നിങ്ങൾ ഇമാമായി നിസ്കരിക്കാൻ നിസ്കരിച്ചോളൂ എന്ന് പറയും. അങ്ങനെ ആ നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം പിന്നീട് ദജ്ജാലിന്റെ അടുത്ത് പോകുന്നത്, ദജ്ജാലിനെ പിടികൂടുന്നത്, ദജ്ജാല് 70,000 ജൂതന്മാർ ദജ്ജാലിന്റെ അടുത്തായിരിക്കും അഭയം തേടിയിരിക്കുന്നത്, അവരെ മൊത്തം കൈകാര്യം ചെയ്യുന്ന രൂപം. ഇതൊക്കെ ഹദീസിലുണ്ട്, ഇതൊന്നും വെറുതെ പറഞ്ഞതല്ല. ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ വിഷയം മാത്രം പറഞ്ഞു എന്ന് മാത്രം, ജൂതരാഷ്ട്രം തകരുക തന്നെ ചെയ്യും, യാതൊരു സംശയവും ഇല്ല. പിന്നീട് പല ആളുകളും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ചെറിയ ഒരു ദുആ നടത്തിക്കൊണ്ട് നമുക്ക് പിരിയാം. آمين الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد ارحم الراحمين ربنا ഞങ്ങളുടെ ഒത്തുകൂടലും പിരിയലും നീ ഒരു സാലിഹായ അമലാക്കി ഖബൂലാക്കണേ അല്ലാഹ്. പഠിച്ചവനെ ഞങ്ങൾക്ക് ഖൈറും സന്തോഷവും നൽകണേ അല്ലാഹ്. മനസ്സിലെ പ്രയാസങ്ങൾ നീങ്ങാനും കുടുംബത്തിൽ ഐക്യമുണ്ടാവാനും പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അല്ലാഹ്. അവരുടെ മനസ്സിലെ പ്രയാസങ്ങൾ നീ നീക്കിക്കൊടുക്കണേ അല്ലാഹ്. കുടുംബത്തിൽ നീ ഐക്യം നൽകണേ അല്ലാഹ്. റബ്ബെ, കടം വീടാനും മക്കൾ സ്വാലിഹ്യങ്ങളാവാനും പഠിച്ചവനെ ഇതൊക്കെ ഞങ്ങളുടെയും ആവശ്യമാണ്. ഞങ്ങളെ കടങ്ങൾ നീ വീട്ടിത്തരണേ അല്ലാഹ്. അല്ലാഹ് ഞങ്ങളെ മക്കളെ സ്വാലിഹ്യങ്ങളാക്കി തരണേ അല്ലാഹ്. ഇൽമ് പഠിക്കുന്ന നാഫിയായ ഇൽമ് പഠിക്കുന്ന നല്ല മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കൾ പഠിക്കുന്ന എല്ലാവരും ഒരു നല്ല സ്ഥാനത്തെത്തിക്കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു റബ്ബെ. നീ സഫലമാക്കി തരണേ അല്ലാഹ്. ജ്യേഷ്ഠന്റെ ഭാര്യ 5 ദിവസമായി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്, ബോധം പോലും തിരിച്ചു കിട്ടിയിട്ടില്ല. ദുആ ചെയ്യണമെന്നൊരാൾ അഭ്യർത്ഥിച്ചു. പഠിച്ചവനെ, ആ സഹോദരിക്ക് നീ ബോധം നൽകണേ അല്ലാഹ്. ആജിലായ ശിഫ നൽകണേ അല്ലാഹ്. മരിച്ചുപോയ ഉമ്മ, ഉപ്പ, ഭർത്താക്കന്മാർ ഇവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയിട്ടുണ്ടോ, ചെറുപ്പത്തിൽ ഞങ്ങളെ പോറ്റി വളർത്തിയ ഉമ്മ, ഉപ്പ, അതുപോലെ തന്നെ ഭാര്യമാർ, ഭർത്താക്കന്മാർ, ആരൊക്കെ മരിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. പ്രസവ സംബന്ധമായി ലേബർ റൂമിലാണ് ഭാര്യയുള്ളത്, പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, നീ സുഖപ്രസവം നൽകണേ അല്ലാഹ്. അല്ലാഹ്, നീ സുഖപ്രസവം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, നീ സുഖപ്രസവം നൽകണേ അല്ലാഹ്. സൽമാൻ കെവിയാണ് ദുആയിന് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അല്ലാഹു സുഖപ്രസവം നൽകട്ടെ. അതുപോലെ തന്നെ ഈമാൻ സലാമത്താകാൻ വേണ്ടി കോയ മുസ്ലിയാർ, റബ്ബെ ഞങ്ങളുടെ ഒക്കെ ഈമാൻ നീ സലാമത്താക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ ഒക്കെ ഈമാൻ നീ സലാമത്താക്കി തരണേ അല്ലാഹ്. നല്ലൊരു വീടുണ്ടായി കാണാൻ ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹമാണ്. തലചാച്ചുറങ്ങാൻ പറ്റുന്ന നല്ല ഒരു വീട് റബ്ബെ നീ എളുപ്പമാക്കണേ അല്ലാഹ്. മൂന്നാളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. 300 അല്ല 3000 അല്ല ധാരാളം ആളുകൾ ഇത്തരത്തിലുള്ളതുണ്ടാകും. റബ്ബെ അവർക്കൊക്കെ, വീടില്ലാത്തവർക്കൊക്കെ നീ വീട് നൽകണേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. വീട് പണി തുടങ്ങിയവരുടേത് നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാഹ്. പ്ലസ് ടുവിൽ ജയിക്കാൻ വേണ്ടി എല്ലാ പരീക്ഷകളിലും ഞങ്ങളെ മക്കൾക്ക് നീ നല്ല വിജയം നൽകണേ അല്ലാഹ്. അതുപോലെ തന്നെ കൊറോണ പോസിറ്റീവായി കിടക്കുന്ന, കോവിഡ് പോസിറ്റീവായി കഴിയുന്ന കുറെ ആളുകൾ നെഗറ്റീവായി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹ്, നീ ആജിലായ ശിഫ നൽകണേ അല്ലാഹ്. ഇൽമുകളെല്ലാം അസ്തമിച്ചു, പള്ളികൾ, മദ്രസകൾ, കോളേജുകൾ, ദർസുകൾ എല്ലാം അടഞ്ഞുകിടക്കുകയാണ്. പഠിച്ചവനെ, നിന്റെ 100 ഇൽമ് ഞങ്ങൾക്ക് സ്വതന്ത്രമായി പഠിപ്പിക്കാൻ പറ്റുന്ന ഒരവസ്ഥ നൽകണേ അല്ലാഹ്. മൂത്ര സംബന്ധമായ അസുഖം മാറാൻ ഒരു സഹോദരി, റബ്ബെ നീ സുഖപ്പെടുത്തി കൊടുക്കണേ അല്ലാഹ്. പരിപൂർണ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹ് അർഹമുറാഹിമായ റബ്ബെ. അതുപോലെ തന്നെ ഭർത്താവിന് നല്ല ജോലി ശരിപ്പെടാൻ വേണ്ടി റബ്ബെ നീ നല്ല ജോലി നൽകണേ അല്ലാഹ്. നല്ല റാഹത്തുള്ള, ബറക്കത്തുള്ള ജോലി നൽകണേ അല്ലാഹ്. അതുപോലെ തന്നെ 13 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ മക്കളുണ്ടായിട്ടില്ല, റബ്ബെ നീ മക്കളെ പ്രദാനം ചെയ്യണേ അല്ലാഹ്. കല്യാണം കഴിഞ്ഞവർക്കൊക്കെ സ്വാലിഹീങ്ങളായ മക്കളെ നീ കൊടുക്കണേ അല്ലാഹ്. നൗഷാദാണ് ദുആ ചെയ്യാൻ പറഞ്ഞത്, അതുപോലെ മറ്റു പലരും ഉണ്ട്. അല്ലാഹുവേ അവർക്കൊക്കെയും നീ നല്ല സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ജോലി ശരിയാവാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, റബ്ബേ നീ നല്ല ഖൈറായ ജോലി നൽകണേ അല്ലാഹ്. പഠിച്ചവനെ, ഞങ്ങളുടെ ഈ തുടക്കത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. തുടർന്നുള്ള ക്ലാസുകളിലൊക്കെ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وارحمنا وآباءنا وأمهاتنا وأساتذتنا كما ربونا صغارا آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على رسوله والحمد لله എല്ലാവരും ദുആ ചെയ്യണം എന്ന വസിയത്തോട് കൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.